12 ഭക്തിയോ നമ്മൾ പഠിച്ചല്ലേ എന്താണ് മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിലാണ് ഭഗവാൻ ഭക്തിയെ കുറിച്ച് പറയുന്നല്ലേ. അതിലെ അവസാനത്തെ അധ്യായമാണ് ഇന്ന് ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരുന്നത്. നമുക്ക് ഒരു ഭക്തൻ എങ്ങനെയാവണം അതിനെ കുറിച്ചൊക്കെ ഭഗവാൻ ഈ അധ്യായത്തില് വിവരിച്ചിരുന്നു. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാ പദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം നിത്യാനന്ദം മഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഹർഷിണം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. श्री प्रभुपाद की जय. हरे कृष्ण माता जी. हरे कृष्ण दिव्य माता जी. കേൾക്കാലോ അല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി കേൾക്കാം. സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടോ? കാണാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാ ജി. ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ട് പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഭഗവാനോട് വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നു അല്ലെ. എന്താണ്? എപ്പോഴും അങ്ങയുടെ എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അല്ലെങ്കിലോ എന്താണ് പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് നമ്മൾ പഠിച്ചല്ലേ. ബ്രഹ്മത്തെയൊക്കെ ആ ബ്രഹ്മം എന്താണ് പരമാത്മാ ഭഗവാൻ ഇങ്ങനെ 3 സ്റ്റേജില് ആരാധിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ബ്രഹ്മം ആ ബ്രഹ്മത്തെയൊക്കെ അവ്യക്ത ബ്രഹ്മത്തെയൊക്കെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നല്ലേ. നമ്മൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ അത് വായിച്ച് പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ടല്ലേ. എന്താണ് ഭഗവാന്റെ ആ ശാശ്വതമായിട്ടുള്ള 2 കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്രീകൃഷ്ണ രൂപം അല്ലെ. അതാണ് ദേവന്മാര് പോലും കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയുണ്ടായി ഭഗവാൻ അല്ലെ. അതാണ് ഏറ്റവും എന്താണ് ഉന്നതമായിട്ടുള്ളത് അല്ലെ. വിശ്വരൂപം ഇന്നലെ കാണിച്ചു കൊടുത്തല്ലേ. അതെന്താണ്? അത് മറ്റുള്ളവർക്ക് ഭാവിയിൽ വരുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അല്ലെ, ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്താണ്? കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും അധിപതി എന്നുള്ളത് അല്ലെ.
ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്ത തമമതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പോ ഭഗവാൻ ആ സംശയം തീർത്തു കൊടുത്തല്ലേ. നമ്മളും പല ആൾക്കാരെയും കാണാം, അവരൊക്കെ ഭഗവാന്റെ ആ രൂപത്തിൽ വിശ്വസിക്കാത്ത ബ്രഹ്മത്തെയൊക്കെ ആരാധിക്കുന്നവരുണ്ട് അല്ലെ. അപ്പോ ഒരു ലൈറ്റിനെ, അതാണ് ഏറ്റവും ഉയർന്ന ശക്തി എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ആരാധിക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാനുടെ തീർത്ഥം പറയുന്നു എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു എന്ന് അല്ലെ. ഭഗവാന് അവ്യക്ത അല്ല അല്ലെ, വ്യക്തിരൂപമാണ് അല്ലെ, ശ്യാമസുന്ദര രൂപം അല്ലെ. എന്നാൽ നമ്മളെ പോലെയുള്ള ആ ശരീരമല്ല ഭഗവാന്റേത് അല്ലെ, അതീന്ദ്രിയമായിട്ടുള്ളതാണ്, സച്ചിദാനന്ദമയമാണ്. നമ്മളതൊക്കെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ, അത് ഇവിടെ നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശമില്ല, അതീന്ദ്രിയമായിട്ടുള്ളതാണ്, സച്ചിദാനന്ദമയമാണ്. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് അല്ലെ. നമ്മള് പഠിച്ചു ബ്രഹ്മ എന്ന് പറയുന്നത്, ബ്രഹ്മൻ എന്ന് പറയുന്നത് ആ ബ്രഹ്മജ്യോതി അല്ലെ, അതിനെയാണ് ആരാധിക്കുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിസാണ്, പ്രകാശമാണ് അല്ലെ. എന്നിട്ട് നമ്മൾ പഠിച്ചു പരമാത്മാവായിട്ട് ഭഗവാനെ ആരാധിക്കുന്ന ആളുണ്ട് അല്ലെ. ആ 4 കൈകളുടെ രൂപത്തില് നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. ആ രൂപത്തിൽ അതിലും ഒരു പടി കൂടി ഉയർന്ന, ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ അല്ലെ. അപ്പൊ ഭഗവാനോട് പറയുന്ന വ്യക്തിരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് അല്ലെ. അപ്പൊ ഭഗവാന് വ്യക്തിയാവുമ്പോൾ മാത്രമേ ഇങ്ങനെ അണിയിച്ചൊരുക്കാനൊക്കെ സാധിക്കുള്ളൂ അല്ലെ. ബ്രഹ്മം, ലൈറ്റിന് എന്താണ് ചെയ്യാനുള്ളത് അല്ലെ? അതിനൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഡ്രസ്സ് അണിയിച്ചൊരുക്കാനും തിലകം വെച്ചു കൊടുക്കാനും ആഭരണങ്ങളൊക്കെ അണിയിക്കാനൊക്കെ കഴിയോ? ഇല്ല അല്ലെ. ഭഗവാനും ഇങ്ങനെ ഈ ആ വ്യക്തിരൂപത്തിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂലേ. നമ്മൾ ഇന്നലെ പഠിച്ചു ഭഗവാൻ അല്ലെ പ്രതിമാനഹിതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ അല്ലെ. ആരെയാണ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി? ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് അല്ലെ. ആ ഭഗവാനാണ് അത് വെറുമൊരു ലോഹത്തിനെ കൊണ്ടൊന്നും ഉണ്ടാക്കിയ വെറും വിഗ്രഹമല്ല, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ആ കനകദാസിന് ദർശനം നൽകിയിട്ടുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു. നമ്മൾ ഇപ്പോഴും പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആ ജനാലയിൽ കൂടിയാണ് ദർശനം എടുക്കുന്നത് അല്ലെ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു പ്രിയ ഭക്തനുണ്ടായിരുന്നു വൃന്ദാവനത്തിൽ, ഗോപാൽ ഭട്ട ഗോസ്വാമി എന്ന് പറയും. ഗോപാൽ ഭട്ട ഗോസ്വാമി ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ജരിയാണ്. അപ്പോ ഇവിടെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആ മഞ്ജരിമാരൊക്കെ കലിയുഗത്തില് ഗോസ്വാമിമാരായിട്ട് അവതരിക്കേണ്ടായി. ഗോസ്വാമി എന്ന് പറഞ്ഞ എല്ലാറ്റിനെയും ഇന്ദ്രിയത്തിനെയും ഒക്കെ നിയന്ത്രിച്ചിട്ടുള്ള അങ്ങനെയുള്ളവര് അങ്ങനെയുള്ള ഷഡ് ഗോസ്വാമിമാർ, 6 ഗോസ്വാമിമാരുണ്ടായിരുന്നു. അതില് ഗോപാൽ ഭട്ട ഗോസ്വാമി എന്ന ഒരു ഭഗവാന്റെ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം സൗത്ത് ഇന്ത്യയിലായിരുന്നു. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ആ സൗത്ത് ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് ആ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ അവിടെ ഗൃഹത്തില് 4 മാസത്തോളം താമസിക്കുകയുണ്ടായി. ചാതുർമാസ്യം എന്ന് പറയും. ഇപ്പോഴ് നടന്നുകൊണ്ടിരിക്കുന്ന ചാതുർമാസത്തിലെ 1ാമത്തെ മാസമാണ്. നമുക്കറിയാം ഇപ്പൊ മഴക്കാലമാണ് അല്ലെ. മഴക്കാലത്ത് അങ്ങനെയുള്ള ആചാര്യന്മാരും സന്യാസിമാരും അങ്ങനെയുള്ളവരിൽ നിന്നും മറ്റുള്ളവിടത്തൊന്നും അങ്ങനെ ദൂരെ പോവില്ല. അങ്ങനെ മഴക്ക് പോയി പ്രചരിപ്പിക്കലൊക്കെ വളരെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. അപ്പോഴ് അവര് എവിടെങ്കിലും ഓരോരോ സ്ഥലങ്ങളിൽ മാത്രം പോകുന്നു, അങ്ങനെ എല്ലായിടത്തും സഞ്ചരിക്കുന്നില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരതം സന്ദർശിക്കുന്നപ്പോൾ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ അവിടെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ആ ശ്രീ സമ്പ്രദായത്തിൽ പെട്ടിട്ടുള്ളവരായിരുന്നു. അവരൊക്കെ ലക്ഷ്മി നാരായണനെയായിരുന്നു പൂജിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി, ശ്രീകൃഷ്ണ ഭഗവാനെയാണ്
ആരാധിക്കേണ്ടത് നമ്മൾ എന്താണ് ആ വിഷ്ണു രൂപം അത് വൈകുണ്ഠത്തിലുള്ളതാണ്. നാരായണൻ വൈകുണ്ഠത്തിലുള്ളതാണ്. അതിനുമുപരിയായിട്ട് ഗോലോക വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് ആരാ പറഞ്ഞു കൊടുക്കുന്നത്? സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ട്. അപ്പോഴേ എന്താണ് അവിടെ ഗോപാൽ ഭട്ട ഗോസ്വാമി ചെറിയ കുട്ടിയായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഉപദേശങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിരുന്നു. പിന്നീട് ആ കുടുംബം എന്താണ് അവിടെ വിട്ടിട്ട് എന്താണ് വൃന്ദാവനത്തിലേക്ക് മാറുകയുണ്ടായി. ആ ഗോപാൽ ഭട്ട ഗോസ്വാമി പിന്നീട് മുതിർന്നപ്പോൾ വൃന്ദാവനത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവിടെ വെച്ചിട്ട് അദ്ദേഹം എന്താണ് എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കും. അങ്ങനെ എല്ലാ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരിക്കല് ആ ഗണ്ഡകി നദിയില്, നേപ്പാളിലുള്ള ഗണ്ഡകി നദിയില് കുളിക്കുന്ന സമയത്ത് അദ്ദേഹം എന്താണ് കുളിച്ചു കഴിഞ്ഞിട്ട് കയ്യില് വെള്ളമൊക്കെ കോരിയിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന അവസരത്തില് അദ്ദേഹത്തിന്റെ കയ്യില് സാലഗ്രാം വരികയുണ്ടായി. 12 സാലഗ്രാം അദ്ദേഹത്തിന്റെ കയ്യില് വരികയുണ്ടായി. അദ്ദേഹം അത് എന്താണ് തിരിച്ച് ആ നദിയിലേക്ക് തന്നെ ഇട്ടു. എന്താണ് സാലഗ്രാം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ശിലയുടെ രൂപത്തിൽ ഭഗവാനുള്ള സാലഗ്രാം. അതിനെന്താണ് അതിന് വേറെ എന്താണ് പ്രാണപ്രതിഷ്ഠ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയുന്നത്. ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അത് അത്രയും ഉയർന്ന ഭക്തന്മാർക്ക് മാത്രമേ എന്താണ് ആരാധിക്കാനൊക്കെ കഴിയൂ എന്നുള്ളത് കൊണ്ട് ഗോപാൽ ഭട്ട ഗോസ്വാമി ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ട് അത് താഴേക്ക് തന്നെ ഇടുകയുണ്ടായി. പിന്നീട് വീണ്ടും അദ്ദേഹം മുങ്ങി നിവരുന്ന സമയത്ത് വീണ്ടും കൈകളിൽ അതേ 12 സാലഗ്രാം ശിലകള് വീണ്ടും പ്രത്യക്ഷമായി. അങ്ങനെ വീണ്ടും അദ്ദേഹം പറഞ്ഞു എനിക്ക് ഇതിനുള്ള യോഗ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും നദിയിലേക്ക് എന്നിട്ട് അങ്ങനെ 3ാമത്തെ പ്രാവശ്യവും മുങ്ങി നിവരുമ്പോൾ വീണ്ടും അതേ സാലഗ്രാം അദ്ദേഹത്തിന്റെ കയ്യിൽ വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞു ഭഗവാൻ എന്താണ് എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ട് പൂജിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എടുത്ത് അത് ഒരു തുണിയിലെ പൊതിഞ്ഞിട്ട് അങ്ങനെ വൃന്ദാവനത്തില് അദ്ദേഹം പോവുകയുണ്ടായി. വൃന്ദാവനത്തില് നമുക്കറിയാം നമ്മുടെ എന്താണ് അങ്ങനെയുള്ള ആചാര്യന്മാർ ഗോസ്വാമിമാരൊക്കെ അവർക്ക് എന്താണ് ഒരു മരത്തിന്റെ കീഴിലൊക്കെയാണ് അവര് വസിച്ചിരുന്നത്. ഓരോരോ എന്താണ് ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ അവര് എന്താണ് ഒരു മരത്തിന്റെ കീഴിൽ തന്നെ 3 ദിവസത്തിൽ കൂടുതൽ കഴിയില്ലെന്ന് പറയും. എന്താണ് ആ മരത്തിനോട് അറ്റാച്ച്മെന്റ് ആയി പോകും, ആ സ്ഥലത്തിനോട്. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടെ മാറി പോകും. അങ്ങനെ അപ്പൊ വീടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അവിടെ കഴിഞ്ഞ് അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യില് എന്താണ് ഈ തുണിയിൽ പൊതിഞ്ഞിട്ട സാലഗ്രാമങ്ങൾ അതിനെ എന്താണ് യമുനാ നദിയിൽ നിന്നും ജലം കൊണ്ടുവന്ന് അഭിഷേകമൊക്കെ ചെയ്തിട്ട് എന്താണ് തുളസിയും ചന്ദനവും ഒക്കെ ചാർത്തി കൊടുക്കും. അങ്ങനെ എല്ലാ ദിവസവും അതിനെ പൂജിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കല് അവിടെയുള്ള മറ്റുള്ളവരൊക്കെ എന്താണ് അവരൊക്കെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ആരാധിക്കുന്നുണ്ടായിരുന്നു. അല്ലെ എന്താണ് അതിന് വലിയ വലിയ നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ചു. ഇവിടെ കാണുന്നില്ല, വസ്ത്രങ്ങളൊക്കെ അണിയിച്ചെടുക്കുന്നത്, എന്താണ് കിരീടം തലപ്പാവൊക്കെ കെട്ടിക്കൊടുക്കും. അങ്ങനെ ആഭരണങ്ങളൊക്കെ ചാർത്തി അങ്ങനെ നന്നായി അണിയിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കല് എന്താണ് അവിടെയുള്ള ഒരു ഭക്തൻ, ധനികനായ ഭക്തൻ, അവിടെയുള്ള അവർക്കൊക്കെ എന്താണ് ആ ഭഗവാന് ചാർത്താൻ വേണ്ടിയിട്ട് ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ഒക്കെ നൽകുന്നായിരുന്നു. അങ്ങനെ ഗോപാൽ ഭട്ട ഗോസ്വാമിക്കും അദ്ദേഹം നൽകുകയുണ്ടായി. ഗോപാൽ ഭട്ട ഗോസ്വാമി പറഞ്ഞു എനിക്ക് ഇതൊന്നും അണിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യില് സാലഗ്രാം ശില മാത്രമേ ഉള്ളൂ. അതിന് എന്താണ് ഇങ്ങനെ വിഗ്രഹത്തിന് അണിയിക്കുന്ന പോലെ അണിയിക്കാനൊന്നും ആവില്ല അല്ലെ, ആഭരണങ്ങളൊന്നും അണിയിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു എനിക്ക് ഇവിടെ എന്താണ് ഈ വസ്ത്രങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ട് എനിക്ക് ഇതൊന്നും ഭംഗിയായിട്ട് ആഭരണങ്ങളൊന്നും അണിയിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് അദ്ദേഹം ഓർക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ആഗ്രഹിച്ചു എന്താണ് ആ ഒരു എന്താണ് ഭഗവാന്റെ രൂപത്തില് അങ്ങനെ ഇതൊക്കെ ആഭരണങ്ങളൊക്കെ ചാർത്തി അങ്ങനെ ഭക്തിത സേവനങ്ങളൊക്കെ ഇവിടെ കാണുന്നില്ല ഒരു ബ്രഹ്മചാരി ചെയ്യുന്നല്ലേ, അതുപോലെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യാമായിരുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ തുണിയില് എന്താണ് രാത്രിയാകുമ്പോൾ ആ സാലഗ്രാം ശിലകളൊക്കെ രാത്രിയിൽ എന്താണ് ആ തുണിയിൽ പൊതിഞ്ഞ് അതിനെയൊക്കെ ഉറക്കും. അങ്ങനെ അദ്ദേഹം ഉറങ്ങും. അങ്ങനെ രാവിലെ ആയപ്പോൾ എന്താണ് യമുനയിലൊക്കെ പോയി കുളിച്ചു വന്നിട്ട് ആ സാലഗ്രാം ശിലയിലെ ആ തുണി തുറന്നു നോക്കിയപ്പോൾ അതില് ഭഗവാന്റെ വിഗ്രഹം കാണുകയുണ്ടായി. എന്താണ് ഭഗവാന്റെ ആ വിഗ്രഹം, അതിനെ എന്താണ് രാധാരമൺ എന്ന് പറയും. വൃന്ദാവനത്തിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ വിഗ്രഹം രാധാരമൺ. ആ സാലഗ്രാം ശില 12 സാലഗ്രാം ശിലകളിൽ ഒരു സാലഗ്രാം ശില
അത് എന്താണ് ആ വിഗ്രഹമായിട്ട് എന്താണ് അത് എന്താണ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ ഗോപാലഭട്ട ഗോസ്വാമിക്ക് പ്രത്യക്ഷമായി ഭഗവാൻ സ്വയം ഭഗവാൻ തന്നെ ആ രൂപമെടുക്കുകയുണ്ടായി. ഒരു ചെറിയ സാലഗ്രാം ശിലയിൽ നിന്ന് ഭഗവാന്റെ രൂപമുണ്ടായി. അപ്പോ ഇപ്പോഴും എന്താണ് ആ സാലഗ്രാം ശിലയുടെ ബാക്കി ഭാഗം ആ ഭഗവാന്റെ തലയുടെ പുറകുവശത്തുണ്ടെന്ന് പറയും. എന്താണ് ആ ശിലയുടെ ബാക്കി ഭാഗങ്ങൾ. അപ്പൊ ഈ വിഗ്രഹത്തിന് എന്താണ് ശരിയായിട്ടുള്ള ആ പല്ലും നഖവും ഒക്കെ ഉണ്ട്, റിയൽ ആയിട്ടുള്ളത്. അപ്പൊ എന്താണ് നമുക്ക് എന്താണ് ഇതിന്റെ അർത്ഥമൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നെറ്റിൽ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എന്താണ് രാധാരമൺ കഴിഞ്ഞാല് ഇന്നലെ നമ്മൾ പറഞ്ഞ ആഗ്രഹിച്ചു. അപ്പോൾ തന്നെ എന്താണ് ഭഗവാൻ അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വരികയുണ്ടായി. അപ്പൊ നമ്മള് ആഗ്രഹിക്കണം അല്ലെ, നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളും ആഗ്രഹിക്കണം അല്ലെ. അപ്പൊ അപ്പോഴ് നമ്മുടെ അടുത്തും ഭഗവാൻ എത്തും അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചു എന്താണ് അർച്ചാമൂർത്തിയായിട്ട്, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വരുന്നത് അല്ലെ. അപ്പൊ ഫോട്ടോ ആയാലും വിഗ്രഹമായാലും ഒക്കെ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. കാണാൻ സാധിക്കുമെന്നറിയില്ല. ഇതാണ് രാധാരമണന്റെ ആ വിഗ്രഹം ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്താണ് ആ പല്ലുകളൊക്കെ, എന്താണ് പല്ലും നഖവും ഒക്കെയുള്ള ആ വിഗ്രഹമാണ്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണത്. ആ ഭക്തൻ ആഗ്രഹിച്ചു ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഭഗവാൻ തന്നെ സ്വയം വന്നു കൊടുത്തു. അപ്പൊ ഇതാണ് രാധാരമൺ. അതെന്റെ ഫോണിലായതുകൊണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല. നിങ്ങൾക്ക് നെറ്റിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്താണ് സാലഗ്രാം ശിലയിൽ നിന്നുണ്ടായ ഒരു ചെറിയ വിഗ്രഹമാണ്. എന്നാൽ അതിനെ വളരെ ഭംഗിയായിട്ട് അവര് അണിയിച്ചൊരുക്കുന്നു. അതിന് നല്ല നല്ല ആഭരണങ്ങൾ ചാർത്തി വസ്ത്രങ്ങളൊക്കെ ചാർത്തിയിട്ട് ഭംഗിയായിട്ട് അലങ്കരിക്കുന്നു. അപ്പൊ അത് ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും. വൃന്ദാവനത്തിലുണ്ട് രാധാരമൺ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്. അപ്പൊ അവിടെ വൃന്ദാവനത്തിൽ ആ മുഗളന്മാരൊക്കെ ആക്രമിച്ചപ്പോഴ് എല്ലാം ഔറംഗസേബ് അവരൊക്കെ ആക്രമിച്ചപ്പോഴ് അവിടെയുള്ള വിഗ്രഹങ്ങളൊക്കെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട്. എന്താണ് അവിടുന്ന് ഭക്തന്മാര് അത് രാജസ്ഥാനിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, ജയ്പൂരിലൊക്കെ. എന്നാൽ ഈ രാധാരമൺ മാത്രം വൃന്ദാവനം വിട്ട് എവിടെയും പോയിട്ടുണ്ടായില്ല. എന്താണ് അത് ഒരു ചെറിയ വിഗ്രഹമായിരുന്നു. അപ്പോ അതുകൊണ്ട് അതിനെ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ട് വളരെ എന്താണ് തന്ത്രപൂർവം അവരൊക്കെ അത് അവിടെ ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി, ആരും കാണാത്ത രീതിയിൽ. അപ്പൊ അങ്ങനെ രാധാരമൺ മാത്രം എന്താണ് അവിടെ നിന്ന് പോയില്ല. മറ്റുള്ള വിഗ്രഹങ്ങളൊക്കെ അവർ ജയ്പൂരിലൊക്കെ കൊണ്ടുപോവുകയുണ്ടായി. ആ രാധാരമൺ ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അപ്പൊ നിങ്ങളൊക്കെ പോയിട്ട് ദർശനം എടുക്കണം ആ രാധാരമണിന്റെ. അപ്പോ എന്താണ് എന്തോ ഭഗവാന്റെ കാരുണ്യം കൊണ്ടായിരിക്കും. ഒരിക്കലും നമ്മൾ പോയപ്പോഴ് അവിടെ എന്താണ് കാർത്തിക മാസമാകുമ്പോ എല്ലാ അമ്പലമൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് നല്ല വൃത്തിയാക്കും. അപ്പോഴ് എന്താണ് ആ രാധാരമണിന്റെ വിഗ്രഹം ഭഗവാൻ തന്നെ രാധാരമൺ ഇങ്ങനെ അവിടെയുള്ള എന്താണ് നമ്മൾ പറയില്ലേ ശ്രീകോവില്, അങ്ങനെ നമ്മള് അതുപോലുള്ള അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താണ് അവിടെ ശ്രീകോവിലൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കുന്നതുകൊണ്ട് ഭഗവാനെ പുറത്തേക്ക്. അപ്പൊ അങ്ങനെ എന്താണ് അടുത്ത് നിന്ന് തന്നെ ഭഗവാനെ ദർശിക്കാൻ എന്തോ ഭാഗ്യം കിട്ടി ആ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട്. അപ്പൊ നിങ്ങളൊക്കെ പോയിട്ട് നമുക്ക് കാണണം. അത്രയും മനോഹരമായിട്ടുള്ളതാണ് ഭഗവാന്റെ ആ വിഗ്രഹം. അപ്പൊ നമുക്ക് ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ മാത്രമേ നമുക്ക് ആരാധിക്കാൻ കഴിയുള്ളൂ അല്ലെ. അല്ലാതെ എന്താണ് ആ ബ്രഹ്മത്തെ അല്ലെ, ആ പ്രകാശത്തെ എന്താണ് ബ്രഹ്മജ്യോതിസ്, അതിനൊന്നും നമുക്ക് ഇങ്ങനെ എന്താണ് സേവനങ്ങൾ ചെയ്യാൻ പ്രയാസമാണ് അല്ലെ. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെയാണ് അല്ലെ. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തില് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് എന്താണ് മറ്റുള്ളവരും അങ്ങനെ പറയുമ്പോൾ നമ്മള് അവർക്ക് ഉപദേശിച്ചു കൊടുക്കുക. എന്താണ് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിലൊക്കെ അല്ലെ, വ്യക്തിയാണെന്നല്ലേ. അല്ല മായാവാദികളൊന്നും പറയുന്നതാണ് ഭഗവാൻ രൂപമില്ല എന്നൊക്കെ അല്ലെ. അപ്പൊ മായാവാദികൾ കൃഷ്ണ അപരാധിയാണെന്ന് പറയുന്നത് എന്താണ്, അവര് ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല.
ഏത്വക്ഷരമനിർദ്ദേശ്യാമവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലോടും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നത് അല്ലെ. എന്താണ് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക അല്ലെ. ഇത് വളരെ പ്രയാസപ്പെട്ടതാണ്. അർജുനൻ തന്നെ പറയുകയുണ്ടായി അല്ലെ, എനിക്ക് കാറ്റിനെ വേണമെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റും അല്ലെ, എന്നാൽ അതിലും പ്രയാസമാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കൽ അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ആ എല്ലാറ്റിനോടും വിരക്തി വന്നിട്ട് ഇതൊക്കെ ഉപേക്ഷിച്ച് പോയാലും നമ്മുടെ മനസ്സിൽ നിന്ന് അത് മാറിക്കിട്ടണം അല്ലെ. മനസ്സിൽ നിന്ന് തന്നെ മാറണം, അല്ലെങ്കിൽ വീണ്ടും നമ്മളെ അതൊക്കെ വീണ്ടും നമ്മൾ അതിലേക്കൊക്കെ പോകും അല്ലെ. അപ്പൊ അതിനെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ പ്രയാസമാണ് അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ആ മനസ്സ് എന്ന് പറയുന്നത് ഒരു കുരങ്ങിനെ പോലെയാണ് അല്ലെ. അത് എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ, ഒരിക്കലും വെറുതെ നിൽക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കല് അതൊക്കെ വളരെ പ്രയാസമാണ് അല്ലെ, നമ്മളെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എത്താൻ പറ്റൂ, എന്നാല് അത് വളരെ പ്രയാസം പിടിച്ചതാണ്. നമുക്ക് എളുപ്പമായിട്ടുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഭക്തിയുത സേവനങ്ങൾ എന്തേ വേണ്ടു, ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേ വേണ്ടു അല്ലെ. സുഖം കർത്തുമഭി എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. സുഖമായിട്ടും സന്തോഷത്തോടെ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തിയോഗം അല്ലെ, ഭക്തിയുത സേവനം. അപ്പൊ അതാണ് വളരെ എന്താണ് പ്രധാനപ്പെട്ടത്. പ്രഭുപാദര് പറയുമായിരുന്നു എന്താണ് ഈ ഇത് കൃഷ്ണാബോധ പ്രസ്ഥാനം, ഈ ഇസ്കോൺ എന്ന് പറയുന്നത് എന്താണ് ഭഗവാന്റെ ഗോലോകത്തേക്കുള്ള ഒരു ഫ്ലൈറ്റ് ആണ്. അതില് നമ്മള് കയറാൻ എന്തേ വേണ്ടു, ഒരേ ഒരു യോഗ്യതയെ വേണ്ടു, ഭഗവാന്റെ തിരുനാമം ജപിക്കണം അല്ലെ. അതാണ് ടിക്കറ്റ്. ഗോലോകത്തേക്കുള്ള ആ ടിക്കറ്റ് നമ്മുടെ ജപമാലയാണ്, എന്താണ് ആ ഭഗവാന്റെ തിരുനാമം. അപ്പൊ അത്ര മാത്രമേ വേണ്ടൂ. നിങ്ങൾ ഇതിൽ നിന്ന് ഒരിക്കലും ഇറങ്ങി പോവാതിരുന്നാൽ മതി. തീർച്ചയായിട്ടും ഇത് ഗോലോകത്ത് തന്നെ എത്തിച്ചേരും അല്ലെ. നമുക്കറിയാം നമ്മള് ഫ്ലൈറ്റിലൊക്കെ കയറി ഇരുന്നിട്ടാകുമ്പോ നമ്മളൊക്കെ എന്താണ് നല്ല വിശ്വാസത്തോടെയാണ് നമ്മൾ അതിലിരിക്കുന്നത് അല്ലെ, ആ പൈലറ്റിനെ വിശ്വസിച്ചിട്ട് അല്ലെ. അപ്പൊ നമ്മൾ ആ പൈലറ്റിനോട് പോയിട്ട് ചോദിക്കോ, ഇത് എന്താണ് ഗൾഫിലേക്ക് എത്തില്ലേ, അവിടെ ദുബൈയിൽ എത്തില്ലേ, അല്ലെങ്കിൽ അമേരിക്കയിൽ എത്തില്ലേ എന്നൊന്നും ചോദിക്കോ, ഇല്ല അല്ലെ. നമുക്ക് ആ പൈലറ്റിൽ പൂർണ്ണ വിശ്വാസമാണ് അല്ലെ. അപ്പൊ അത് എന്താണ് ആ ചെറിയ അത് അത്ര വിശ്വസിക്കാൻ നമുക്കറിയാം അല്ലെ. പലപ്പോഴും അപകടങ്ങളൊക്കെ സംഭവിക്കുന്നു അല്ലെ. അപ്പൊ എന്നിട്ടും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും, നമ്മുടെ ഗുരുവിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭഗവത്ധാമിൽ എത്തിച്ചേരുമെന്ന് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നല്ലേ. കലികത്തില് വേറെ യാതൊരു വഴിയുമില്ല നമ്മൾ പറഞ്ഞല്ലേ. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കാലവും നാസ്തേവ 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 ഗതിരന്യതാ തീർത്തും പറയുന്നു അല്ലെ. വേറെ യാതൊരു വഴിയുമില്ല ഭഗവാന്റെ തിരുനാമം ജപിക്കില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത്ധാമില് എത്തിച്ചേരാൻ സാധിക്കും. അതാണ് എളുപ്പമായിട്ടുള്ള വഴി. ക്ലേശാധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവത് വിരവ്യാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാനുടെ തീർത്ഥം പറയുന്നല്ലേ. എന്താണ് അവ്യക്ത രൂപത്തില് വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് എന്താണ് ആസക്തചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറുന്നവർ, അവർക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്. എന്താണ് അവരൊക്കെ ശരീരികളാണ് അല്ലെ, ശരീരമാണ്. അതെന്താണ് എല്ലാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് വളരെ പ്രയാസം പിടിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ആ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. നമ്മൾ പഠിച്ചു അല്ലെ, ആ ബ്രഹ്മജ്യോതി ആ ലൈറ്റിനെയാണ് ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ അതിൽ തന്നെ നോക്കിയിരിക്കുക എന്താണ് അതൊക്കെ വളരെ പ്രയാസം പിടിച്ചത്. നമ്മുടെ മനസ്സ് പലയിടത്തേക്കും പോകും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത്. അതെന്താണ് നമ്മള്
ജപിക്കുക അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നമ്മൾ കേൾക്കുകയും ചെയ്യാം. എന്താ ഈ ശ്രവണമായി കീർത്തനമായി അല്ലെ, നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കുക അല്ലെ. അപ്പൊ എന്താണ് ശ്രവണം കീർത്തനം സ്മരണമായി അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവില്ല. നമ്മള് ജപിക്കുന്ന ആ മന്ത്രം, ഈ മന്ത്രം ഞാൻ കേൾക്കും, എന്താണ് ഈ ഒരു മന്ത്രമെങ്കിലും ഞാൻ കേൾക്കും. അങ്ങനെ 108 പ്രാവശ്യം ജപിക്കുമ്പോഴും നമ്മൾ എന്താണ് മനസ്സിലാക്കുക, അതാണ് നമ്മൾ ഈ മന്ത്രം തീർച്ചയായിട്ടും കേൾക്കും. അങ്ങനെ ആ ഒരു മന്ത്രം ഒന്നാമത്തെ ജപിക്കുക. പിന്നെ രണ്ടാമത്തതും ഈ മന്ത്രം പൂർണ്ണമായിട്ടും ഞാൻ കേൾക്കും. അത് നമ്മള് എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ ജപിച്ച് വേറെ അടുത്തൊന്നും മനസ്സ് പോവാതെ നോക്കുക. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് എല്ലാ ഭക്തി സേവനങ്ങളും ആവും അല്ലെ. ശ്രവണവും ആവും, കീർത്തനമാവും, ഭഗവാനെ കുറിച്ച് ഓർക്കലും ഒക്കെ സാധിക്കും അല്ലെ. മറ്റേ രീതിയിലോ എന്താണ് അവ്യക്ത രൂപത്തിലും എന്താണ് വ്യക്തിശൂന്യ രൂപത്തിലൊക്കെ ആ ബ്രഹ്മത്തിലൊക്കെ എന്താണ് അതിനൊക്കെ എന്താണ് അതില് ധ്യാനിക്കലൊക്കെ വളരെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. പിന്നെ പരമാത്മാവിനെ ധ്യാനിക്കുന്നവരുണ്ട് അല്ലെ. ഇതിലുമൊക്കെ ഉപരിയായിട്ടുള്ളതാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നത്. ഇവിടെ കാണാം പ്രഭുപാദര് വൃന്ദാവനത്തിലുള്ള ആ കൃഷ്ണനും ബലരാമനും. കൃഷ്ണ ബലരാമന് എന്താണ് പൂജകളൊക്കെ ചെയ്യുന്നു പ്രഭുപാദര്. പ്രഭുപാദര് വൃന്ദാവനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്താണ് ആ കൃഷ്ണ ബലറാം ക്ഷേത്രം. വൃന്ദാവനത്തിൽ 5000-ലധികം ക്ഷേത്രങ്ങളുണ്ട്. അപ്പോ പ്രഭുപാദര് അതിൽ നിന്ന് എന്താണ് എല്ലായിടത്തും രാധാകൃഷ്ണ ക്ഷേത്രങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ പ്രഭുപാദര് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് കൃഷ്ണ ബലറാം ക്ഷേത്രം എന്ന പേരിലാണ് പ്രഭുപാദര് സ്ഥാപിച്ചിട്ടുള്ള ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇപ്പൊ കൃഷ്ണനും ബലരാമനും ആ കുട്ടിക്കാലത്ത് ലീലകൾ ചെയ്തിട്ടുള്ള എന്താണ് ആ പശുക്കളെയൊക്കെ മേച്ച് നടന്നിട്ടുള്ള ആ സ്ഥലത്താണ് പ്രഭുപാദര് ക്ഷേത്രം എടുത്തിട്ടുള്ളത്. വൃന്ദാവനത്തിലെ രമൺ റെഡ്ഡി എന്ന് പറയും. എന്താണ് അത്രയും എന്താണ് ആ മനോഹരമായിട്ടുള്ള ആ മണ്ണ്. അപ്പൊ അവിടെ എന്താണ് ഒരിക്കല് യശോദാമ്മ കൃഷ്ണന് പശുക്കളൊക്കെ മേയ്ക്കാൻ പോകുമ്പോ കാലിലും മുള്ളൊക്കെ കൊള്ളു അല്ലെ, കല്ലും മുള്ളും ഒക്കെ കൊള്ളു. അതുകൊണ്ട് ആ ചെരുപ്പ് ധരിക്കണം എന്ന് പറയും. ഇനി മുതൽ ചെരുപ്പ് ധരിക്കണം എന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ കൃഷ്ണൻ പറയുകയുണ്ടായി, എന്താണ് ഞാൻ പോകുമ്പോൾ പോലെ തന്നെയാണ് പശുക്കളും ഒക്കെ പോകുന്നത്. അപ്പോ ആ പശുക്കൾക്കൊക്കെ ചെരുപ്പ് വേണമെന്ന് പറയുകയുണ്ടായി. 9 ലക്ഷം പശുക്കളുണ്ട് നന്ദഗോപർക്ക് അല്ലെ. അപ്പൊ അതിനൊക്കെ എന്താണ് അത്രയും ചപ്പല് വേണം അല്ലെ, എത്ര എണ്ണം വേണം. അപ്പൊ അത്രയും അവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാനും ചെരുപ്പിടാ എന്ന് പറയുകയുണ്ടായി. അപ്പൊ എന്താണ് അത് സാധ്യമല്ല അല്ലെ, അത് വളരെ പ്രയാസമാണ്. അപ്പൊ എന്താണ് അതിലൊന്നും യശോദാമ്മ തോറ്റു. എന്താണ് അപ്പൊ ആ പശുക്കള് കേൾക്കുകയുണ്ടായി ഭഗവാന്റെ ഈ സംഭാഷണം. ഭഗവാൻ പറയുന്നു പശുക്കളെ അത്രയും ഭഗവാനെ ഇഷ്ടമാണല്ലേ. അപ്പൊ ആ ഭഗവാന്റെ പ്രണമിക്കുന്ന ആ മന്ത്രത്തിൽ തന്നെ പറയുന്നല്ലേ, നമോ ബ്രാഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ബ്രാഹ്മണർക്കും പശുവിനും ഒക്കെ സംരക്ഷകനായിട്ടുള്ളതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ആ പശുക്കളെ അത്രയും ഇഷ്ടമാണ്. അപ്പൊ ആ പശുക്കള് കേൾക്കുകയുണ്ടായി ഭഗവാന്റെ സ്നേഹം. ഭഗവാൻ പറയുന്നു പശുക്കൾക്ക് ഒന്നും ചപ്പല് ഇടുന്നില്ലെങ്കിൽ ഞാനും ഇടുന്നില്ല എന്ന്. ആ പശുക്കൾക്കൊക്കെ കല്ലും മുള്ളും ഒക്കെ കൊള്ളും. അപ്പൊ ഞാനും അത് സഹിച്ചോളാം എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ആ പശുക്കളൊക്കെ അവിടെ നിന്ന് പോയി അവിടെയുള്ള ആ വൃന്ദാവനത്തിലുള്ള ആ മണ്ണൊക്കെ കുത്തി ഇളക്കുകയുണ്ടായി ആ കൊമ്പ് കൊണ്ട്. അതൊക്കെ ചവിട്ടി മെതിക്കുകയുണ്ടായി. അതൊക്കെ അങ്ങനെ അതിലുള്ള കല്ലും ഇതൊക്കെ കളഞ്ഞിട്ട് അത്രയും നൈസായിട്ടുള്ള മണ്ണാക്കി വെക്കുകയുണ്ടായി. അതാണ് രമൺ റെഡ്ഡി എന്ന് പറയുന്നത്. അത്രയും നൈസായിട്ടുള്ളത് നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. ഒരു കടലമാവ് അങ്ങനെയുള്ള അത്രയും നൈസായിട്ടുള്ള നമ്മള് എന്താണ് അറിയില്ല, അത്രയും നൈസായ പൗഡർ പോലുള്ള അങ്ങനെയുള്ള മണ്ണാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെയാണ് പ്രഭുപാദര് എന്താണ് കൃഷ്ണ ബലരാമന്റെ ലീലകൾ നടന്നിട്ടുള്ള ആ സ്ഥലത്താണ് കൃഷ്ണ ബലറാം ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോ അവിടെ രാധാകൃഷ്ണനുണ്ട്, രാധാശ്യാമസുന്ദരുണ്ട്, എന്നാൽ അറിയപ്പെടുന്നത് കൃഷ്ണ ബലറാം ക്ഷേത്രം എന്നാണ്. പിന്നെന്താണ് ആ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും ഉണ്ട് പ്രഭുപാദര് തന്നെ ആരതി ചെയ്യുന്നത്. പിന്നീട് പ്രഭുപാദര് അത് ശിഷ്യന്മാർക്കൊക്കെ ആരതി ചെയ്യാനൊക്കെ കൊടുത്തു. ഇപ്പോഴും എന്താണ് അവിടെ 24 മണിക്കൂറും ഹരിനാമ സങ്കീർത്തനം ചെയ്യും. 24 മണിക്കൂറും ഭഗവാന്റെ തിരുനാമം ഓരോരോ ട്യൂണില് ആ കീർത്തനങ്ങള് പാടിക്കൊണ്ടേയിരിക്കും ഭക്തന്മാർ. ഇത് ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള ഐന്ദ്രദാസ് പ്രഭു എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്തനുണ്ട്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ. അദ്ദേഹമാണ് ഇത് തുടങ്ങിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് 24 മണിക്കൂറും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടും. എന്തെങ്കിലും ചെറിയ എന്താണ് പ്രാഥമിക ആവശ്യത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒക്കെ മറ്റൊരു വേറെ ആരെങ്കിലും അവിടെ ഇരുത്തിയിട്ട്
അദ്ദേഹം പോയിട്ട് വന്നിട്ട് എന്താണ് വീണ്ടും സങ്കീർത്തനം ചെയ്യും. അങ്ങനെ 24 മണിക്കൂറും ഭഗവാന്റെ സങ്കീർത്തനം ചെയ്തിരുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് സമയത്ത് പോയാലും അവിടെ സങ്കീർത്തനം നടക്കും. പകലും രാത്രിയും എല്ലാം നിർത്താതെ ഭഗവാന് സങ്കീർത്തനം അത്രയും ഇഷ്ടമാണ്. ഇവിടെ എന്താണ് അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിരുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലെത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാധാന്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമ്മള് എന്താണ് മെയിൻ സിറ്റികളിലൊക്കെ എന്താണ് പോസ്റ്റ് ഓഫീസ് ഉണ്ടാവും അല്ലെ. മറ്റുള്ള ചെറിയ ഗ്രാമങ്ങളിലൊക്കെ എന്താ ഉണ്ടാവുക, തപാൽ പെട്ടികൾ ഉണ്ടാവും അല്ലെ. അവിടെ നമ്മള് കത്തുകൾ കൊണ്ടിട്ട് കഴിഞ്ഞാലും അവിടെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകും അല്ലെ. മെയിൻ ഓഫീസിലേക്ക് കൊണ്ടുപോകും അല്ലെ. എന്നിട്ട് അവിടുന്ന് എവിടത്തേക്കാണോ അയക്കേണ്ടത് അവിടേക്കൊക്കെ അയക്കും അല്ലെ. അങ്ങനെ മേൽവിലാസക്കാരന്റെ കയ്യിലെത്തും അല്ലെ. നമ്മള് അവിടെ നമുക്ക് അറിയാം, അതിൽ ഇട്ട് കഴിഞ്ഞാല് എന്താണ് ഇത് മേൽവിലാസക്കാരന്റെ കയ്യിലേക്ക് എത്തുന്ന അല്ലെ. എന്നാലും നമ്മള് എന്താണ് ആധികാരികമായിട്ട് അല്ലാത്ത ഏതെങ്കിലും പഴയ ഏതെങ്കിലും പെട്ടികളിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാലോ അത് അവിടെ തന്നെ കിടക്കും അല്ലെ, എവിടെ എത്തില്ല. അപ്പോ ഇവിടെ പറയുന്നു എന്താണ്, അങ്ങനെ അംഗീകൃത പ്രാധാന്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഭഗവാൻ തന്നെ നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നില് അവതരിക്കുന്നതാണ്. ക്ഷേത്രങ്ങളിലായാലും നമ്മുടെ വീടുകളിലായാലും എല്ലാം ഉള്ള വിഗ്രഹങ്ങൾ ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അത് നിങ്ങള് ആ രൂപത്തിൽ കണ്ടു നോക്കുക. എന്താണ് ഇപ്പൊ ഇതിനിടക്കൊക്കെ ആരല്ലോ ക്ലാസ് ചോദിക്കണ്ടേ എന്താണ് ഓടക്കോയിൽ വെക്കാൻ പറ്റുമെന്നൊക്കെ അല്ലെ. അപ്പൊ എന്താണ് എല്ലാം വെക്കണം ഭഗവാനെ, ഓടക്കോയിലും. നമുക്ക് എങ്ങനെയാണോ ഭഗവാനെ അണിയിച്ചൊരുക്കാൻ പറ്റുന്നത് അതുപോലെ നമുക്ക് അണിയിച്ചൊരുക്കാം. ഭഗവാന് അതൊക്കെ ഇഷ്ടമാണ്. നമ്മള് എന്താണ് മാലയൊക്കെ ചാർത്തി കൊടുക്കുക, തുളസിയൊക്കെ പാദത്തിൽ വെക്കുക, അതൊക്കെ ഭഗവാന് ഇഷ്ടമാണ്. പിന്നെ എന്താണ് നിവേദ്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുക അല്ലെ. നമ്മൾ പഠിച്ചു, ഭഗവാൻ പറയുന്നുണ്ട് അശ്നാമി പ്രേതാത്മന. ഞാൻ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എന്താണ് ഒരു ഇലയോ ഒരു തുളസി ഇലയോ ഒരു പൂവോ അല്ലെ, അല്പം ജലമോ ഒരു പഴമോ എന്ത് തന്നെ നൽകിയാലും സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകിയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു പറയുന്നത് അല്ലെ. നമ്മൾ കുറെ ഭക്തന്മാരെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ ഭഗവാന് എന്താണ് നമ്മളെ നിർത്തിക്കൊണ്ടുപോകാൻ, നമ്മളെ തിരിച്ച് ഭഗവത്ധാമിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെക്കാളും ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു, നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും അല്ലെ. നമുക്ക് നല്ലത് മാത്രം വരുവാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ ഭഗവാൻ ആഗ്രഹിക്കുന്നു നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ. ഇങ്ങനെ ഈ ഭക്തിത സേവന മാർഗത്തിലൂടെ നമുക്ക് തിരിച്ച് ഭഗവത്ധാമിലെത്താൻ അല്ലെ. അതിന് ഭഗവാൻ നമ്മുടെ എന്താണ് അടുത്ത അവതരിച്ചിട്ടുള്ളതാണ്. അത് ഭഗവാൻ തന്നെയാണ് ഒരു വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. നമ്മൾ ഇന്നലെ ആ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. അപ്പം ഒക്കെ ഭഗവാന്റെ രൂപങ്ങളൊക്കെ എന്താണ്, അത് എല്ലാം ഭഗവാൻ തന്നെയാണ്. ഏത് സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജന്മമരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് അല്ലെ, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരെ എന്താണ് അചഞ്ചലമായി എന്താണ് ഒരിക്കലും അല്ലെ മനസ്സ് നമ്മൾ പഠിച്ചു എന്തെന്ത് വിഷമങ്ങൾ വന്നാലും എല്ലാം ഇതൊക്കെ സഹിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. അപ്പം അങ്ങനെ എപ്പോഴും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാനോട് എന്താ പറയുന്നത്, ഈ ഭൗതിക ലോകത്തല്ലെ, ഭൗതിക ലോകത്തിന് ഭഗവാൻ വിളിക്കുന്ന പേര് ദുഃഖാലയമാണ് അല്ലെ. ഈ ദുഃഖാലയത്തിൽ നിന്നല്ലേ, ജന്മമരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന പറഞ്ഞു. ജന്മമരണങ്ങൾ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്ന് പറയുന്നത് അല്ലെ. നമ്മളെല്ലാവരും എന്താണ് അപകടത്തിലാണ് ഉള്ളത് അല്ലെ. നമ്മളൊക്കെ ഈ ജന്മമരണ ചക്രത്തിൽ പെട്ടിട്ടാണുള്ളത് അല്ലെ. നമ്മൾ ഈ ശരീരം എന്ന ബോധത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത് അല്ലെ. അത് മാറിയിട്ട് നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മളൊക്കെ എന്താണ് ആത്മാവാണ് അല്ലെ. എന്താണ് ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ് അല്ലെ. അത് എന്താണ് അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങൾ, ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഭക്തിയുത സേവനങ്ങളൊക്കെ അല്ലെ. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ
ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഈ എന്താണ് ജന്മ മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടണം അല്ലെ. ഭഗവാൻ പറയുന്നു എന്താണ് ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ, ഭഗവാൻ ഗരുഡന്റെ പുറത്ത് വന്നിട്ട് ഭക്തന്മാരെയൊക്കെ രക്ഷിക്കുന്ന അല്ലെ. നമ്മളെല്ലാവരും അപകടത്തിൽ തന്നെയാ ഉള്ളത് അല്ലെ. നമ്മൾ പറഞ്ഞില്ലേ എന്താണ്, നമ്മളൊരു വീട്ടില് നമ്മള് ബെഡ്റൂമില് ഒരു വിഷമുള്ള പാമ്പ്, ഒരു മൂർഖനാകാനും കയറിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല അല്ലെ, നമുക്ക് ഉറങ്ങാനേ സാധിക്കില്ല അല്ലെ. അപ്പൊ അതേപോലെ മരണം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലുണ്ട്, ഏത് നിമിഷവും ഉണ്ട് അല്ലെ. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചു എന്താണ് അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് ഓർക്കുക അല്ലെ. അതിനുള്ള പരിശീലനമാണ് നിരന്തരം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. ഇവിടെ കാണാം എന്താണ് ഭൗതിക ലോകത്തിനെ കുറിച്ചുള്ള ഒരു പിക്ചർ ഇവിടെ കാണാം. ഈ വൃക്ഷം ഇതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. എന്താണ് ഈ ആനയെ കാണാം, എന്താണ് നമ്മുടെ കർമ്മഫലങ്ങളൊക്കെ അത് നമ്മളെ എപ്പോഴും ബാധിച്ചു കൊണ്ടേയിരിക്കും അല്ലെ. അത് കർമ്മഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ ഒരു മതയാന അതെന്താണ് ചെയ്യുന്നത്, ആ മരം പിഴുതിടാൻ നോക്കുന്നു അല്ലെ. ഇവിടെ ഒരാൾ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അല്ലെ. അദ്ദേഹം ഇവിടെ തൂങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്താണത്, ഒരു തേനിന്റെ കൂടലെ തേനീച്ചക്കൂട്, അതിൽ നിന്ന് തേന് ഇട്ടിട്ട് വീഴുന്നുണ്ട്. അദ്ദേഹം അത് നാവ് നീട്ടിയിട്ട് അത് രുചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ തേന് രുചിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കുറെ തേനീച്ചയൊക്കെ കുത്തുന്നുണ്ട് അല്ലെ. എന്നാൽ അദ്ദേഹം അതൊന്നും അറിയുന്നില്ല, ആ തേന് കുടിക്കുന്നത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. താഴെ എന്താണുള്ളത്, താഴെ വിഷസർപ്പങ്ങൾ ഇവിടെ കിടക്കുന്നല്ലേ. നേരത്തെ പറഞ്ഞതേ ഉള്ളൂ സർപ്പങ്ങളുള്ളിടത്ത് നമ്മളെങ്ങനെ നിൽക്കും അല്ലെ. അപ്പൊ ഇവിടെ ആ സർപ്പങ്ങൾ താഴെ കിടക്കുന്നുണ്ട്, വിഷസർപ്പങ്ങളൊക്കെ. അദ്ദേഹം ഇവിടുന്ന് കൈ അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സർപ്പങ്ങള് അതിനെ കടിക്കും അല്ലെ. പിന്നെന്താണ് ഇവിടെ ആന ഏത് സമയം ഈ മരം പൊരിച്ചിടാൻ വേണ്ടി കളിക്കാണ് അല്ലെ. ഇവിടെ ചെറിയ വെളുത്തും കറുത്തതുമായ രണ്ട് എലികളെ കാണാം. ഇതാണ് പകലും രാത്രിയും അല്ലെ. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നമ്മള് ഈ വ്യക്തി എന്താ ചെയ്യുന്നത്, ആ തേന് കുടിച്ച് ആസ്വദിക്കുകയാണ് അല്ലെ. അപ്പൊ അദ്ദേഹം എത്രയും സഹിച്ചിട്ടാണ് അല്ലെ. എല്ലാ സ്ഥലത്തും അപകടങ്ങളാണ് അല്ലെ. തേനീച്ച കുത്തുന്നുണ്ട്, താഴെ പാമ്പുകൾ, വിഷപ്പാമ്പുകൾ അല്ലെ. ഇവിടെയാണെങ്കിലും മതയാന. അപ്പൊ ഇവിടെ ഭഗവാനെ കാണാം അല്ലെ. ഭഗവാൻ അവിടെ അദ്ദേഹത്തിന്റെ നേർക്ക് കൈ നീട്ടുകയാണ്. എന്നാൽ അദ്ദേഹം അത് ശ്രദ്ധിക്കുന്നില്ല അല്ലെ. ഒരിക്കലെങ്കിലും ആ ഭഗവാന്റെ അടുത്തേക്ക് തിരിയുകയാണെങ്കിലോ ആ ഭഗവാന്റെ കയ്യിൽ പിടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂലേ. അപ്പോ അദ്ദേഹം അത് നോക്കുന്നേ ഇല്ല. ഭഗവാൻ ഇവിടെ കൈ പുറത്തിട്ടിട്ട് അവിടെ ഇരിക്കുന്നു അല്ലെ. എന്നാല് അദ്ദേഹം ആ ഭാഗത്ത് പോലും നോക്കുന്നില്ല. എന്താ ചെയ്യുന്നത്, ആ തേന് അത് കുടിച്ച് ആസ്വദിക്കുന്നു അല്ലെ. അതുപോലെയാണ് നമ്മളും ഈ ഭൗതിക ലോകത്ത് നമ്മൾ ഈ ശരീരമാണെന്ന ബോധത്തിൽ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും ഒക്കെ ആസ്വദിച്ചിട്ട് നമ്മളും ഇവിടെ കഴിയുകയാണ്. നമ്മൾ ഭഗവാനെ മറന്നുകൊണ്ട് അല്ലെ. നമ്മള് മറന്നുപോയതാണ് എന്താണ്, എല്ലാവരും എന്താണ് ആ 10 മാസം അമ്മയുടെ ഗർഭത്തിൽ അല്ലെ അവിടെ കിടക്കുമ്പോൾ ആ ഗർഭപാത്രത്തിൽ അത്രയും ചെറിയ സ്ഥലത്തിലെ നമ്മള് എന്താണ് ഒന്ന് അനങ്ങാൻ പോലും വയ്യാത്ത അവിടെ കിടക്കും അല്ലെ. എങ്ങനെയാണ് കിടക്കുക, തല കീഴായിട്ട് അല്ലെ. അത് പണ്ടേ തല കീഴായിട്ടേ ഉള്ളത് അല്ലെ. ഇപ്പൊ തല തിരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടേ തല തിരിഞ്ഞിട്ടുണ്ടേ ഉള്ളത് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മളൊന്നും ചെയ്യാനാവാത്ത അനങ്ങാത്ത അവസ്ഥയിൽ അവിടെ കിടക്കുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കും, ഭഗവാനെ എന്നെ ഇവിടുന്ന് രക്ഷിക്കണേ. ഞാൻ എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാനെ ഓർത്ത് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് റിലീസ് ആകുന്നത് അല്ലെ. അവിടുന്ന് നമ്മളിവിടെ പുറത്തു വന്നിട്ടാകുമ്പോ നമ്മളിവിടെ മറന്നു പോകുന്നല്ലേ. ഈ ഭൗതിക ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മള് ആ മായയുടെ പിടുത്തത്തിലായി അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നതൊക്കെ അല്ലെ. അപ്പൊ ആ മായയുടെ പിടുത്തത്തിലായി പിന്നീട് നമ്മള് ഭഗവാനെ മറന്നു പോകുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനെ മറന്നിട്ടാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് അല്ലെ. നമ്മളെ ആ ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിച്ചു വിടണം. ഭഗവാൻ നമ്മളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എപ്പോഴും ഭഗവാൻ തയ്യാറായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ എല്ലാവരും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനേ. അങ്ങനെ ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മൾ രക്ഷപ്പെടുക. എന്താണ് പദം വിപദം എന്ന് പറയും. ഓരോരടിയിലും ഓരോ കാൽവെപ്പിലും നമുക്ക് അപകടങ്ങളാണ്. അപ്പൊ ഈ അപകടം പിടിച്ച സ്ഥലത്ത് നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടിട്ട് പോവേണ്ടത്. മയ്യേവ മനാദൽസ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അത്ത ഊർധ്വം ന സംശയ. പരമദിവ്യത്വം പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടിരിക്കുക അല്ലെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴും കൃഷ്ണാഭാവത്തിൽ തന്നെയാണ് അല്ലെ, ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. എല്ലായ്പ്പോഴും
എന്നിൽ തന്നെ വാഴുന്നു. എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ പറയുന്നു എന്താണ് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെ. അവരെ ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടില്ല, അവർക്ക് നഷ്ടപ്പെടില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം നിങ്ങളുടെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാൻ തിരുനാമം ജപിക്കുന്നവർക്ക് അല്ലെ. ഇവിടെ കാണാം കൃഷ്ണന്റെ കൂട്ടുകാരൊക്കെ വൃന്ദാവനത്തിൽ അവരെപ്പോഴും ആ ഭഗവാന്റെ ഒന്നിച്ചിരുന്നിട്ട് എല്ലാം അവര് കൊണ്ടുവന്ന വീടുകളിൽ നിന്ന് വന്ന ആ പ്രസാദമൊക്കെ ഭഗവാന് കൊടുത്തിട്ട് അതെന്താണ് ഭഗവാൻ സന്തോഷത്തോടെ കഴിക്കും, അവരും കഴിക്കും. ഭഗവാൻ അവർക്കൊക്കെ വാരിക്കൊടുക്കും. അങ്ങനെ അവരെപ്പോഴും സന്തോഷത്തോടെയായിരുന്നു. അവരെന്താണ് എപ്പോഴും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് അല്ലെ, അവരുടെ കൂട്ടത്തില് നടുവിലായിട്ട് ഭഗവാനെ ഇരുത്തിയിട്ടാണ് അവരെല്ലാം ചെയ്തിരുന്നത്. എല്ലാറ്റിനും മുൻപില് ഭഗവാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയോ അസുരന്മാര് വന്നല്ലേ. അപ്പൊ അവരെ ഒന്നും കണ്ടിട്ട് പേടിച്ചില്ല. കൂട്ടുകാരൊക്കെ അവർക്കൊക്കെ ധൈര്യമുണ്ട്. എന്താണ് കൃഷ്ണൻ നമ്മുടെ കൂടെ ഉണ്ടല്ലേ, എന്ത് അപകടങ്ങളിൽ പെട്ടാലും എന്ന്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അല്ലെ, ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ എന്താ പറയുന്നത്? ആ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുമ്പോഴേ പറയുന്നു ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി, ശ്രീമതി രാധിക. അപ്പൊ അവര് നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണെന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ തിരുനാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു എന്താണ് ആ ചൈതന്യ മഹാപ്രഭു തന്നെ കൃഷ്ണൻ തന്നെ വന്നിട്ട് പറയുന്നു അല്ലെ, നാമകാരി ബഹുദാനിജ സർവശക്തി തത്രാർപ്പിതാനി സ്മരണേന കാല. ഭഗവാന്റെ തിരുനാമത്തിലാണ് എല്ലാ ശക്തിയും കലിയുഗത്തിൽ ഭഗവാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലാണ് എല്ലാം നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ജപിക്കാനായിട്ട് യാതൊരു നിബന്ധനയും ഇല്ല എന്ന് പറയുന്നത് അല്ലെ. നമ്മളെല്ലാവരും 108 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കണം. നമ്മൾ ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാല് ഒരു സങ്കല്പ ചടങ്ങുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം 108 പ്രാവശ്യം ജപിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സങ്കല്പം എടുക്കുന്നു. ആ ഗുരുവിന്റെയും രാധാകൃഷ്ണന്മാരുടെയും പ്രഭുപാദരുടെയും ഒക്കെ ആ സാന്നിധ്യത്തിൽ നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് നമ്മുടെ ഒക്കെ പേരിൽ അവിടെ ഭഗവാന്റെ പാദത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കും. നമ്മള് 10 മിനിറ്റേ വേണ്ടും, നമ്മൾ പഠിച്ചല്ലേ 10 മിനിറ്റേ വേണ്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ 7 മിനിറ്റ് ഒക്കെ വേണ്ടി വരും അല്ലെ. നമ്മള് ദിവസത്തിൽ 24 മണിക്കൂറുണ്ട് നമ്മൾക്കല്ലെ. അതില് ഒരു 10 മിനിറ്റ് നമ്മുടെ ആത്മാവിന്റെ ഉന്നതിക്കായിട്ട് അല്ലെ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അപ്പൊ നമ്മള് ഈ 10 മിനിറ്റ് നമ്മൾ ഇവിടെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെ, കുറച്ച് ആ 10 മിനിറ്റ് നമ്മൾ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാല് ഇനി നമ്മൾ വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചിട്ട് ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മളൊരു 10 മിനിറ്റ് അത് കുറച്ച് വിഷമിച്ചിട്ടായാലും നമ്മൾ ചെയ്യാം. എന്നാലും നമുക്ക് ഇനി വീണ്ടും ഇവിടെ പുനർജനിച്ചിട്ട് വീണ്ടും ഇതുപോലെ എല്ലാം സഹിച്ചിട്ട് വീണ്ടും ഇവിടെ തന്നെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കണ്ട അല്ലെ. നമുക്ക് ഇവിടുന്ന് എന്നേക്കുമായിട്ട് മോചനം വേണ്ടിക്കൽ എന്താ വേണ്ടത്? ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അപ്പൊ ശ്രദ്ധാവാന്റെ ഒരു ഫോം ഇടും നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ അതൊക്കെ പൂരിപ്പിച്ചയക്കുക. എന്നിട്ട് എല്ലാവരും കുറെ ആൾക്കാർ 108 പ്രാവശ്യം ജപിക്കുന്നുണ്ട്. ജപിക്കാത്തവരൊക്കെ ഇനി 18 ദിവസം ക്ലാസ് കഴിയുമ്പോഴേക്ക് എല്ലാവരും 108 പ്രാവശ്യം ജപിക്കുക. ഇത് മാത്രമേ നമ്മുടെ കൂടെ വരുള്ളൂ. മറ്റെല്ലാം നമുക്ക് ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കും. അപ്പൊ നമ്മൾ ചെയ്ത ആ ഭക്തി സേവനങ്ങൾ അതാണ് നമ്മളെ തിരിച്ച് ഭഗവത്ധാമിലേക്ക് കൊണ്ടുപോവുക. അദച്ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. എന്താ പറയുന്നത്? അർജുനയുടെ ധനത്തെ ജയിച്ചവനെ എന്ന് പറയുന്നല്ലേ. അർജുനൻ എല്ലാം നേടിക്കൊടുക്കുന്നല്ലേ, രാജ്യവും ഒക്കെ എല്ലാം നേടിക്കൊടുത്തിട്ട് ആർക്കാണ്? യുധിഷ്ഠിര മഹാരാജാവാണ് അതൊക്കെ ഭരിക്കുക അല്ലെ. അതില് അർജുനന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ ധനത്തെ ജയിച്ചവനാണ്, അതുകൊണ്ട് ധനഞ്ജയ എന്ന് വിളിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സ്
എന്താണ് എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താൻ വേണ്ടിയിട്ട് പറയുന്നു. അഭ്യാസേഭ്യ സമർത്ഥോസ്തി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമമാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന് വേണ്ടുന്ന ഈ നിബന്ധന ഒന്നും അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്? നിനക്ക് കഴിവില്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അത് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നു. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും എന്ന് പറയുന്നു. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തി എടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. ഇവിടെ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. അപ്പൊ എന്തൊക്കെയാ പറയുന്നത്? ഒരു കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസ് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം, അല്ലെ അങ്ങനെ പല രീതിയിലും കൃഷ്ണാവബോധത്തിൽ സഹായിക്കാം അല്ലെ. കൃപാതിരി കൃഷ്ണാവബോധം ഒറ്റക്ക് തുടങ്ങിയിട്ടുള്ളത് അല്ലെ. ആര് സഹായത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ധാരാളം ആൾക്കാരിൽ നിന്നൊക്കെ അമേരിക്കയിൽ പോയിട്ട് അവിടെ എന്താ ചെറിയ സഹായങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ രാഷ്ട്രപതിക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. അവരൊന്നും ഒരു തരത്തിലും സഹായിച്ചില്ല. അപ്പോ പ്രഭുപാദരി എന്താണ് അദ്ദേഹത്തിന്റെ പിന്നെയുള്ള ആ ഗുരുവിന്റെ കീഴിലുള്ള മറ്റ് സഹോദരങ്ങളെ ഒക്കെ എന്താണ് ആ ഗോഡ് ബ്രദേഴ്സിനൊക്കെ സമീപിക്കുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദരി കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. ധാരാളം ഭക്തന്മാർ ഇതിലേക്ക് വന്നിട്ടുള്ള ഭക്തന്മാരൊക്കെ അവരൊക്കെ വലിയ ധനികന്മാരുടെ മക്കളായിരുന്നു. എന്നാല് അവരോടൊക്കെ അവരുടെ എന്താണ് ആ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? കോടിക്കണക്കിന് ആസ്തിയുള്ളവരായിരുന്നു. പ്രഭുപാദരുടെ സെക്രട്ടറി ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ആ ബ്രഹ്മാനന്ദ പ്രഭു, ഗർഗമുനി, അവരൊക്കെ ഏട്ടനും അനിയനാണ്. അവര് കോടീശ്വരന്മാരുടെ മക്കളായിരുന്നു. അപ്പൊ അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഈ എന്താണ് പ്രഭുപാദരുടെ കൂടെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് അവർ പോകുന്നത് കൊണ്ട് അവർക്ക് അതില് അത്ര സന്തോഷമുണ്ടായിരുന്നില്ല, അവർക്ക് വെറുപ്പായിരുന്നു. അപ്പൊ അവര് അവസാനം പറഞ്ഞു എന്താണ്, നിങ്ങൾക്ക് ഈ സ്വാമിയെ വിടാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നിങ്ങൾക്ക് തരാം. അപ്പൊ നിങ്ങൾ ഈ സ്വാമിയെ വിടണം എന്ന് പറഞ്ഞു. പ്രഭുപാദരെ വിടണം, അങ്ങനെയാണെങ്കിൽ എന്റെ സ്വത്ത് മുഴുവനും നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതാണ്, കോടിക്കണക്കിന് സ്വത്ത്. അപ്പൊ അവര് പ്രഭുപാദരോട് പറയുകയുണ്ടായി. അപ്പൊ അവര് പ്രഭുപാദരെ വിടാൻ തയ്യാറായില്ല. അവർക്ക് ആ കോടികളല്ല വേണ്ടത്, അവർക്ക് ആ യഥാർത്ഥമായിട്ടുള്ള പരമസത്യത്തെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ പ്രഭുപാദരെ വേണം, ആ ഗുരുവിനെയാണ് വേണ്ടത്. അവര് അതൊക്കെ വിട്ടിട്ട് പ്രഭുപാദരെ കൂടെ വരികയുണ്ടായി. പ്രഭുപാദർ അവരെ സ്വീകരിച്ചു. എനിക്ക് മക്കളായിട്ട് നീ ഉണ്ട്, നിങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനേകം പേര് പ്രഭുപാദരെ സഹായിക്കേണ്ട. അവരൊക്കെ പലതരത്തിലുള്ള ജോലികൾ ചെയ്തിട്ട് അതിലൊക്കെ കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രഭുപാദരെ സഹായിക്കുകയുണ്ടായി. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവര് ആ ഒരു സാധാരണ വ്യക്തിയെ പോലെ, അത്രയും ധനിക കുടുംബത്തിൽ നിന്ന് വന്നിട്ടും ഒരു സാധാരണ വ്യക്തിയെ പോലെ ജോലി ചെയ്ത് വൈകിട്ട് ആ പൈസ ഒക്കെ കൊണ്ടുകൊടുത്ത് ഇത് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരെ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ അനേകം ഭക്തന്മാര് സഹായിച്ചിട്ടാണ് പ്രഭുപാദരെ ഈ പ്രസ്ഥാനം ഇങ്ങനെ നടത്തിക്കൊണ്ട് ഗർഗമുനി, അദ്ദേഹത്തിന്റെ ബ്രഹ്മാനന്ദ പ്രഭു നേരത്തെ പറഞ്ഞ ആ ഗർഗമുനി, അദ്ദേഹം പ്രഭുപാദര് വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു എഴുതി ഉണ്ടാക്കി ഒക്കെ എല്ലാറ്റിന്റെയും സംസ്കൃതത്തിലുള്ളതിന്റെ വിവർത്തനമൊക്കെ ഇംഗ്ലീഷിലും മറ്റു ഭാഷകളൊക്കെ എഴുതി ഉണ്ടാക്കി അതൊക്കെ ആ പ്രസ്സിൽ കൊണ്ടുപോയി അവർക്ക് പ്രഭുപാദർ എഴുതിയത് ചിലപ്പോൾ അവർക്ക് വായിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ പ്രഭുപാദർ തന്നെ അവിടെ ഇരുന്ന് ഓരോരോ വാക്കുകളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് പ്രിന്റ് ചെയ്തത്. ഇതൊക്കെ കണ്ടിട്ട് ഗർഗമുനി അദ്ദേഹം ഒരു ഡിക്റ്റോഫോൺ റെക്കോർഡർ വാങ്ങിച്ചു കൊടുക്കുകയുണ്ടായി പ്രഭുപാദർക്ക്. അപ്പൊ ആ പ്രഭുപാദർക്ക് അത് വളരെ ഉപയോഗപ്പെട്ടു. പ്രഭുപാദരി വളരെ സന്തോഷമായി. അത് റെക്കോർഡ് ചെയ്തിട്ട് അത് കൊടുത്തയച്ചാൽ മതി അല്ലെ. പ്രഭുപാദർക്ക് ആ സമയം വേറെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാം, വേറെയുള്ള പുസ്തകങ്ങളൊക്കെ
വിവർത്തനം ചെയ്യാം, കുറെ കാര്യങ്ങൾ ചെയ്യാം. ഈ റെക്കോർഡിങ് ആ പ്രസ്സിലേക്ക് കൊടുത്തു വെച്ചാൽ അവരെ കേട്ടിട്ട് അത് പ്രിന്റ് ചെയ്തോളൂ അല്ലെ. അങ്ങനെ ആ പണി എളുപ്പമാക്കി കൊടുത്തു. അങ്ങനെ ആ ഗർഗമുനിയെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ആ ഗർഗമുനി പറയുകയുണ്ടായി, അദ്ദേഹം പറയുന്നു, എനിക്ക് കൃഷ്ണന്റെ അടുക്ക് എത്താനായിട്ട് യാതൊരു യോഗ്യതയുമില്ല, പക്ഷെ എന്നെ പ്രഭുപാദര് കൊണ്ടുപോകും. കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ പ്രഭുപാദരെ സഹായിച്ചതുകൊണ്ട് പ്രഭുപാദര് പറയുകയുണ്ടായി, ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുപോകും ആ ഭഗവത് ധാമിലേക്ക് എന്ന്. അപ്പൊ ആ പ്രഭു പറയുകയുണ്ടായി, ഗർഗമുനി ആ പ്രഭുപാദര് എന്താണ് പ്രിയ ഭക്തൻ. അപ്പൊ അങ്ങനെ ധാരാളം പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജയാനന്ദ പ്രഭു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഭുപാദരുടെ ഭക്തൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം പ്രഭുപാദരുടെ കൂടെ ചേർന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അല്ലെ, നമ്മൾ ഈ ശരീരമല്ല അല്ലെ, നമുക്ക് രോഗങ്ങളും എന്താണ് വിഷമങ്ങളും ഒക്കെ വരുന്നത് നമ്മുടെ കർമ്മഫലങ്ങളാ അല്ലെ. അപ്പൊ നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ. അപ്പൊ അദ്ദേഹം എന്താണ് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ചെയ്ത് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം അതിന്റെ മുന്നേ എന്താണ് രോഗം വരുന്നതിന്റെ മുന്നേ തന്നെ എന്താണ് പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ടാക്സി ഒക്കെ ഓടിച്ചിരുന്നു. 14-16 മണിക്കൂറൊക്കെ ടാക്സി ഓടിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പ്രഭുപാദർക്ക് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞ് അദ്ദേഹത്തിന് അസുഖം ബാധിച്ചു. അങ്ങനെ അവര് ആ അസുഖങ്ങള് എന്താണ് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ആ ഗവൺമെന്റ് അതിന് എന്താണ് അദ്ദേഹത്തിന് ആ ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ഫണ്ട് ലഭിച്ചിരുന്നു മാസാമാസം. അപ്പം ഇദ്ദേഹം അതൊന്നും ആരോടും പറഞ്ഞില്ല, അസുഖമാണ് എന്നൊന്നും പറയാതെ ആദ്യം ആ ഫണ്ടൊക്കെ പുസ്തകങ്ങള് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുമായിരുന്നു. പിന്നീട് അറിഞ്ഞു, എന്നിട്ടും അതൊക്കെ കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവസാന മാസമായപ്പോഴും അദ്ദേഹം ആ കിട്ടിയ അതും അദ്ദേഹത്തിന്റെ ചികിത്സക്കായി ലഭിക്കുന്ന ആ ഫണ്ടൊക്കെ ആ പൈസയൊക്കെ പ്രഭുപാദർക്ക് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവസാനത്തെ അതില് അദ്ദേഹം പ്രഭുപാദർക്ക് കത്തെഴുതുകയുണ്ടായി. അപ്പൊ എന്നെ കൊണ്ട് എന്താണ് ഇങ്ങനെ യാതൊന്നും കഴിയില്ല, എന്നാല് എന്റെ ഒരു ഇതുകൊണ്ട് ആ പ്രഭുപാദർക്ക് കുറെ പുസ്തകങ്ങൾ എന്താണ് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. അങ്ങനെ കുറെ ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലേ. ആ പുസ്തകങ്ങളിലൂടെ ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് കുറെ ആൾക്കാർ കൃഷ്ണാബോധത്തിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ അനേകം ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും നന്മ ചെയ്യാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ അത് അവസാനത്തെ ഇതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതുകയുണ്ടായി, എനിക്ക് എന്റെ ഈ ശരീരം നിലനിർത്തിയിട്ട് യാതൊരു കാര്യമില്ല, അതുകൊണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അനേകം ആത്മാക്കളെ അവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറെ ഭക്തന്മാര് പ്രഭുപാദർക്ക് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഒരിക്കലും വെറുതെ ആയിപ്പോവില്ല. അവരൊക്കെ തിരിച്ച് ഭഗവദ്ധാമിലേക്ക് തീർച്ചയായിട്ടും പോകും. അതാണ് നേരത്തെ ഭഗവാൻ പറഞ്ഞത്. എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നത് അല്ലെ, അത് തന്നെയാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു ഇത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ആ ഫോർഡ് മോട്ടോഴ്സിന്റെ ചെയർമാൻ ആൽഫ്രഡ് ഫോർഡ്. അദ്ദേഹം ഇപ്പോഴും കൃഷ്ണാബോധത്തിൽ എപ്പോഴും ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് ഒക്കെ നടക്കുന്നുണ്ട്. എന്നാലേ അദ്ദേഹം ഒരു സാധാരണ വൈഷ്ണവനായിട്ടും ക്ഷേത്രത്തിലെ കൽക്കട്ടയിലെ മായാപൂർ ക്ഷേത്രത്തിലൊക്കെ സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹത്തെ കുട്ടിക്കാലത്ത് പ്രഭുപാദര് കാണുകയുണ്ടായി. അപ്പോ പ്രഭുപാദര് ആ ഫോർഡ് മോട്ടോഴ്സിന്റെ ആ കൊച്ചുമകനായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ചോദിക്കുകയുണ്ടായി അദ്ദേഹത്തോട്, എവിടെ നിന്റെ മുത്തശ്ശൻ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അപ്പോഴാണ് ചിന്തിച്ചത്, കുറെ പൈസയുണ്ട്, അധികാരങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിട്ടും എന്റെ മുത്തശ്ശനെ നഷ്ടപ്പെട്ടു, എവിടെ പോയി, എന്റെ മുത്തശ്ശന് ഇപ്പോഴും ഇല്ല. അപ്പോഴാണ് അദ്ദേഹം അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത്. അപ്പൊ പിന്നീട് അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് മനസ്സിലാക്കി, നമ്മളൊക്കെ ആത്മാവാണ്, ഈ ശരീരമല്ല അല്ലെ. അപ്പൊ ആ ശരീരം നശിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. അതൊക്കെ മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ആ പ്രഭുപാദർ ഒരു ഉപദേശം കൊടുത്തു, നീ അറിയപ്പെടണം, ലോകം മുഴുവൻ അറിയപ്പെടണം. ഇങ്ങനെ നീ ഒരു ബിസിനസ്സുകാരനായിട്ടല്ല, നീ കൃഷ്ണന്റെ ഒരു സേവകനായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടണമെന്ന് ആ ചെറിയ കാലത്തിൽ തന്നെ പ്രഭുപാദര് ഉപദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആ പ്രഭുപാദരുടെ ഉപദേശങ്ങൾ അദ്ദേഹം അത് അത്രയും ഹൃദയത്തിൽ എടുക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയുണ്ടായി. അപ്പൊ ഇപ്പോ മായാപൂരിലെ ഒരു വലിയ ക്ഷേത്രം നിർമ്മിക്കുന്നു. രാധാമാധവിന് വേണ്ടിയിട്ട്, ശ്രീ രാധാകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ട് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം. നമ്മൾ നേരത്തെ ഗോലോക ചാർട്ട് കാണിച്ചു 14 ലോകങ്ങൾ അല്ലെ. ആ 14 ലോകങ്ങളും അതൊക്കെ അതില് ഓരോരോ സ്ഥലത്ത് അതൊക്കെ നിർമ്മിച്ചിട്ട് അതൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ, മ്യൂസിയം, അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ
ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം എന്ന് പറയും. എന്താണ് TOVP എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അത്രയും വലിയ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതാണ്. അതിന് അദ്ദേഹം എത്രയോ എന്താണ് കോടിക്കണക്കിന് രൂപ, 500 കോടിയിലധികമാനം രൂപ അദ്ദേഹം സ്വന്തം ആ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം എടുത്തു നൽകിയുണ്ടായി. പിന്നെ കുറെ അങ്ങനെയുള്ള എന്താണ് വലിയ വലിയ വ്യക്തികളിൽ നിന്നൊക്കെ ഒരു സാധാരണക്കാരനെ പോലെ പോയിട്ട് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഡൊണേഷൻ ചോദിക്കുകയുണ്ടായി. അങ്ങനെ പലരും അദ്ദേഹത്തെ സഹായിക്കുകയുണ്ടായി. അങ്ങനെ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നു. എന്താണ് ഈ കൊറോണയുടെ സിറ്റുവേഷനിലൊക്കെ ആയിട്ടാണ് 2022 എന്താണ് അത് ഓപ്പൺ ആക്കുമെന്ന് പറയുന്നുണ്ട്. അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു ക്ഷേത്രം. എന്താണ് അദ്ദേഹം തന്റെ ബിസിനസ്സിൽ നിന്നുള്ള ഒരു ചെറിയൊരു ഭാഗം അല്ലെ, നമ്മുടെ കയ്യിൽ എന്താണ് വരുന്ന ആ പണം പലതരത്തിലുള്ളതായിരിക്കും അല്ലെ, അതിലൊക്കെ ആ കർമ്മഫലങ്ങൾ ഉണ്ടാവും. എന്നാൽ അതിൽ നിന്നൊരു ചെറിയൊരംശം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മളെ ആ കർമ്മഫലത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടും അല്ലെ. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കുന്നതാണ് അല്ലെ. ഭഗവാന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പഠിച്ചു അല്ലെ, എന്താണ് ആ ഭഗവാനെ കുറിച്ചിട്ട് ബ്രഹ്മാവ് പറയുന്നല്ലേ, ചിന്താമണി പ്രകര സത്മസു കൽപവൃഷ ലക്ഷ പ്രദേശു സുരഭീരപിപാലയന്ത ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമാം. 10,000-കണക്കിന് ലക്ഷ്മിമാർ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിത്യവുമുണ്ട്. പിന്നെയോ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ആ ഡിസയർ ട്രീ ഉണ്ട്, കൽപവൃക്ഷം, എന്തും ലഭിക്കുന്നത്. പിന്നെ എപ്പോഴും പാൽച്ചലും സുരഭി പശുക്കളെ സംരക്ഷിക്കുന്നു. അങ്ങനെ എല്ലാം ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങൾ, സ്വർണം കൊണ്ടുള്ള കൊട്ടാരങ്ങൾ, അങ്ങനെ അത്രയും വിലപ്പെട്ട രത്നങ്ങൾ കൊണ്ടുള്ള കൊട്ടാരങ്ങൾ, അതൊക്കെയാണ് വൃന്ദാവനത്തിൽ ഭഗവാനുള്ളത് അല്ലെ. ഒന്നിന്റെയും ഒരു കുറവില്ല. എന്നാല് ഭഗവാൻ എന്തിനാണ് നമ്മള് സേവനങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യണം എന്ന് പറയുന്നത് എന്തിനാ? നമ്മൾ സമ്പാദിച്ച ആ ധനത്തിന്റെ കർമ്മഫലങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ പലതരത്തിലും ചിലപ്പോൾ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളാവുമ്പോൾ നമുക്ക് ചെറിയ ബിസിനസ്സിന്റെ എന്തെങ്കിലും വിജയം വേണ്ടിക്ക് ചെറിയ കാര്യത്തിലുള്ള കള്ളത്തരമൊന്നും ചെയ്യാതെ നമുക്ക് ബിസിനസ്സിൽ മുന്നേറാനൊന്നും കഴിയില്ല അല്ലെ. അപ്പൊ അങ്ങനെ പലതരത്തിലും നമുക്ക് ചെറിയ ചെറിയ ആ കളവൊക്കെ ചെയ്യേണ്ടി വരും അല്ലെ. പല തരത്തിലുള്ള അവരോടൊന്നും ലാഭമൊന്നും എടുക്കാതെ നമുക്ക് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് നിലനിർത്തിക്കൊണ്ടു പോകാനൊന്നും പറ്റില്ല അല്ലെ. അങ്ങനെ പലതരത്തിലും നമുക്ക് കർമ്മഫലങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അതൊക്കെ ഇല്ലാതാക്കാൻ അതിൽ നിന്നൊരു ചെറിയൊരു അംശം ഭഗവാനെ നൽകുകയാണെങ്കിൽ എന്ന് ഭഗവാനോട് പറഞ്ഞത് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. അപ്പോ ഇങ്ങനെ ഒരു ക്ഷേത്രം അവിടെ വരുന്നുണ്ട്, മായാപൂരിലി. അപ്പൊ അതൊക്കെ നമുക്കൊക്കെ കാണാൻ സാധിക്കട്ടെ വേഗം തന്നെ പൂർത്തിയായിട്ട്. പ്രഭാതരെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ 125ാമത്തെ വാർഷികം ആഗസ്റ്റ് 31-ന്. അപ്പോഴ് പ്രഭാതരെ അവിടെ അവിടെ കൊണ്ടുവരുന്ന പ്രഭാതർ അവിടേക്ക് വരുന്ന പിന്നീട് ഭഗവാന്റെ ഒക്കെ വിഗ്രഹങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കും. അപ്പോ അതുപോലെ ചെറിയൊരു ക്ഷേത്രം നമ്മൾ ഇസ്കോൺ ബാംഗ്ലൂരു ആ രാധാകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭൂമി പൂജയാണ് ഈ ബൽറാം ജയന്തിക്ക്. അപ്പോ അതിനെ വേണ്ടിയിട്ട് അവിടെ 1.5 ഏക്കറോളം സ്ഥലം അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ അതിനുള്ള അതിന്റെ ഇതൊക്കെ ശരിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രൊജക്റ്റ് ഒക്കെ അതിന്റെ സ്കെച്ചൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രഭു കുറച്ച് ബിസി ആയിട്ടാണ് പ്രഭു മറ്റ് ക്ലാസ്സിൽ വരുത്തുന്നത്, നമ്മുടെ ഇഷ്ടദാസ് പ്രഭുജി. അപ്പൊ നിങ്ങൾക്കും പങ്കാളികളാവാം. നിങ്ങളെ കൊണ്ടുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. അപ്പോ അതിൽ നിങ്ങൾക്ക് ലൈഫ് മെമ്പർഷിപ്പ് എടുക്കാം. അതിന് അങ്ങനെ ലൈഫ് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോകത്തിലെ എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് 3 ദിവസം താമസിക്കാം. പിന്നെ സൗജന്യമായിട്ട് പ്രസാദവും ലഭിക്കും. അപ്പോൾ ലോകത്തിലെ എവിടെയും പോവാം. നിങ്ങൾക്ക് ഒരു ലൈഫ് മെമ്പർഷിപ്പിന്റെ ഒരു കാർഡ് ലഭിക്കും. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോകത്തിലെ എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും പോവാം. പിന്നീട് ശ്രീമദ് ഭാഗവതം 12 സ്കന്ധങ്ങളിലായിട്ട് 18 പുസ്തകങ്ങളുള്ള ശ്രീമദ് ഭാഗവതം നിങ്ങൾക്ക് ലഭിക്കും ഫ്രീ ആയിട്ട്. പിന്നെ ധാരാളം പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ലൈഫ് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ. ഇപ്പൊ ലൈഫ് മെമ്പർഷിപ്പിന് 35,500 ആണെന്ന് വരാൻ തോന്നുന്നു. അതിന്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഷെയർ ചെയ്യും. പിന്നെ ചെറിയ ചെറിയ സേവനങ്ങൾ കുറെ ഉണ്ട്. പിന്നെ നമ്മുടെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് ഒരു ബ്രിക്ക് നിങ്ങൾക്ക് സംഭാവന ചെയ്യാം. അതിന് 1,500 രൂപ വരും. പിന്നെ ഒരു സ്ക്വയർ ഫീറ്റ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 5,000 രൂപ വരും. അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങളും ഉണ്ട്. അതിന്റെ വാട്സാപ്പിൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യും. പിന്നെ ചെറിയ ചെറിയ സേവനങ്ങൾ, നിത്യേനയുള്ള പൂജകൾക്ക് വേണ്ടുന്ന ധാരാളം സേവനങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ പങ്കാളികളാവുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. എല്ലാവർക്കും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാം.
വലുതായിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വലുതായിട്ട് ചെയ്യാം. അപ്പൊ ഇതൊന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. ഭഗവാൻ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ സഹായം ചെയ്യുകയാണെങ്കിൽ അത് ഭഗവാൻ അത്രയും എന്താ പറയാ അത് ഒരിക്കലും നഷ്ടപ്പെടില്ല. അതിനും എന്താണ് ആയിരക്കണക്കിനായിട്ട് ഭഗവാൻ അത് തിരിച്ചു തരും നിങ്ങൾക്ക്. അദ്വൈതാതഭ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃകുരു യദാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇവിടെ രാധാകൃഷ്ണന്മാർ, ഇതാണ് രാധാ ഗോവിന്ദ് ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ പാദരി. അപ്പൊ ഈ രാധാകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാത് ധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ഗച്ഛാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ടാ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്നതാണ് ഭഗവാൻ ഈ 2 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. മാത്സര്യം കൂടാതെ സർവ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാത്ത, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഒരു ഭക്തന് വേണ്ടുന്ന ആ ഗുണങ്ങളാണ് ഭഗവാനോട് പറഞ്ഞു തരുന്നത് അല്ലെ. ആരോടും മത്സര്യമില്ലാതിരിക്കുക അല്ലെ. ആ ഉദാഹരണം തന്നെ പറയുന്നു അല്ലെ. കൂടെ എല്ലാ ജനിക്കുന്ന നേരത്തും കൂടെ എല്ലാ പിറക്കുന്ന നേരത്തും കൂടെ എല്ലാം മരിക്കുന്ന നേരത്ത് അല്ലെ. മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം ഉദാഹരണം തന്നെ പറയുന്നു അല്ലെ. നമ്മള് മത്സര്യം വേണ്ട, ഒന്നിനും മത്സര്യം വേണ്ട അല്ലെ. അപ്പോ ഓരോരാളുടെ കർമ്മഫലമാണ് ഓരോരാൾ എന്താണ് അധികം ധനമുണ്ടാവുന്നത്, അധികം സൗന്ദര്യം ഉണ്ടാവുന്നത്, എന്താണ് പ്രശസ്തി ഉണ്ടാവുന്നത്. ഇതൊക്കെ എന്താണ് അവർ ചെയ്ത കർമ്മഫലമാണ്, പൂർവജന്മത്തിലുള്ള കർമ്മഫലങ്ങളാണ് അല്ലെ. അതില് നമ്മള് എന്താണ് മത്സരിച്ചിട്ടോ അസൂയപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല അല്ലെ. എന്താണ് സർവ്വജീവിതകൾക്കും സുഹൃത്തായിട്ട്, ഒന്നിലും അവകാശബോധം എന്താണ് എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. എല്ലാം നമ്മുടെ ഈ ശരീരം പോലും ഭഗവാന്റേതാണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ. ഒന്നും നമ്മുടെ സ്വന്തമല്ല. മിഥ്യാഹങ്കാരമൊന്നും ഇല്ലാതെ സുഖദുഃഖങ്ങളിലൊക്കെ സമനില കൈക്കൊണ്ട് നമ്മൾ പഠിച്ചു അല്ലെ. സുഖവും ദുഃഖവും മഞ്ഞുകാലം വേനൽക്കാലം ഒക്കെ പോലെ വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. എന്താണ് എല്ലാറ്റിനോട് ക്ഷമിക്കുക, സദാ സംതൃപ്തനായിട്ട് നിയന്ത്രിത ആത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ പ്രിയഭക്തൻ സുദാമ അല്ലെ. സുദാമയെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? അവിടെ ആ സിംഹാസനത്തിൽ പിടിച്ചിരുത്തിയിട്ട് ആ ഭഗവാൻ തന്നെ വന്നിട്ട് ആ കുചലിന്റെ പാദങ്ങൾ കഴുകിയാണ് അല്ലെ. അപ്പൊ ആ രുക്മിണി ദേവി ചാമരം വീശുന്നല്ലേ. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ഭക്തൻ. ഒരു ചെറിയൊരു എന്താണ് അത് പറയുമ്പോഴും പറയാം. എന്താണ് ആ മഹാഭാരതത്തിലുള്ള ഒരു കാര്യം പറഞ്ഞ എന്താണ്, ആ യുധിഷ്ഠിര മഹാരാജാവ് രാജസൂയ യാഗം നടത്തിയപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചു. എല്ലാവരും അവിടെയുള്ള എല്ലാ ആൾക്കാരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ക്ഷണിക്കണമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും ക്ഷണിച്ചു. അങ്ങനെ രാജസൂയ ആ യജ്ഞം നടത്തുകയുണ്ടായി. അപ്പൊ ആ യജ്ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല പോലെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ശംഖ് തനിയെ വിളി, ആരും വിളിക്കാതെ തന്നെ സക്സസ് ആണെങ്കിൽ തനിയെ വിളി. അപ്പൊ അങ്ങനെ എല്ലാവരും, എല്ലാ രാജാക്കന്മാരും എല്ലാ ഭക്തന്മാരും ഒക്കെ വന്നു പോയി. എന്നിട്ടും എല്ലാവരും തിരിച്ചു പോയിട്ടും ആ ശംഖ് വിളിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് കാരണം എന്ന് കൃഷ്ണനോടൊക്കെ ചോദിക്കുന്നത്. കൃഷ്ണ പറഞ്ഞു, എല്ലാവരെയും ക്ഷണിക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാ ഭക്തന്മാരെയും ക്ഷണിക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാവരെയും ക്ഷണിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഭീമനും അർജുനനും ഒക്കെ ആയിരുന്നു ക്ഷണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു എല്ലായിടത്തും പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എല്ലായിടത്തും ഭഗവാൻ പറയുകയുണ്ടായി, ഒരു സ്ഥലം നിങ്ങൾ വിട്ടുപോയി, ഈ കൊട്ടാരത്തിന് അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുകയുണ്ടായി. അത് അയാൾ എൻ്റെ ഭക്തനാണ് എന്ന് പറയുന്നത്. അവർ പോകാതിരുന്ന ആ സ്ഥലം ഒരു എന്താണ് ആ
പട്ടി മാംസമൊക്കെ കഴിക്കുന്ന ഒരു ചണ്ടാളന്റെ വീടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ ചണ്ടാളൻ എപ്പോഴും കൃഷ്ണ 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. വേറെ ജപിക്കാനൊന്നും അറിയില്ല. എന്നാൽ കൃഷ്ണ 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 എന്ന് എല്ലാ സമയവും പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം അദ്ദേഹത്തിനെ മാത്രം ഒഴിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ഒരു ഭക്തനുണ്ട്, അദ്ദേഹത്തെ നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്താണ് ആ പിന്നീട് പിറ്റേ ദിവസം എന്താണ് അപ്പോൾ തന്നെ പോയിട്ട് അയാളെ കൂട്ടിക്കൊണ്ടുവരും. ഇവരെ പോയിട്ട് അർജുനനും ഭീമനും ഒക്കെ പോയിട്ട് അദ്ദേഹം വരാൻ എന്താണ് മടിക്കും. എന്താണ് കൊട്ടാരത്തിലേക്ക് ഞാനില്ല, എന്നെ കണ്ടാൽ നിങ്ങളൊക്കെ അശുദ്ധാവും, ഞാൻ വന്ന ആ കൊട്ടാരമൊക്കെ അശുദ്ധാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വരാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അദ്ദേഹത്തെ നിർബന്ധിച്ച് കൂട്ടി വരികയുണ്ടായി. അപ്പൊ അങ്ങനെ എന്താണ് ഭഗവാൻ തന്നെ പറഞ്ഞു ദ്രൗപദിയോട് കുറെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കണം, നീ തന്നെ അദ്ദേഹത്തിന് വിളമ്പി കൊടുക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെയൊക്കെയാണ് എന്താണ് അദ്ദേഹത്തെ അവഗണിച്ചതിനുള്ള തീരാൻ വേണ്ടിയിട്ട്, ആ കാര്യങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിന് എല്ലാ വിഭവങ്ങളും ഓരോന്നായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഇങ്ങനെ വേറെ വേറെ വിളമ്പി കൊടുക്കുകയുണ്ടായി. 56 തരം വിഭവങ്ങൾ അങ്ങനെ ആദ്യം ഭഗവാനെ സമർപ്പിച്ച് അതൊക്കെ ആ ഭക്തന് കൊടുക്കുകയുണ്ടായി, ആ ചണ്ടാളിന് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ചണ്ടാളൻ എന്താണ് ആ കൊട്ടാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഭയമായി. എന്താണ് സാധാരണ കൊട്ടാരത്തിൽ എന്തിനാ ഇങ്ങനത്തെ ആളെല്ലാം പിടിച്ചുകൊണ്ടുവരിക, ജയിലിലടക്കാൻ വേണ്ടിയിട്ടല്ലേ. അദ്ദേഹം എന്താണ് കാര്യം എന്നൊന്നും അറിയാതെ പേടിച്ച് ആ പ്രസാദമൊക്കെ എല്ലാം മധുരമുള്ളതും കയക്കുന്നതും പുളിക്കുന്നതും എരിവുള്ളതും എല്ലാം മിക്സ് ആക്കിയിട്ട് പായസവും എന്താണ് എല്ലാം നമ്മൾ സദ്യക്കൊക്കെ പോയി കാണുന്നില്ലേ, എല്ലാം ഓരോ ടൈമായിട്ടല്ലേ വേറെ വേറെ ഒക്കെ കഴിക്കുക. എന്നാൽ ഇദ്ദേഹം എന്താ ചെയ്തത്, ആ ഭയം കൊണ്ട് എല്ലാം ഒന്നിച്ചാക്കിയിട്ട് പായസവും എല്ലാം മോരും എല്ലാം ഒരുമിച്ചായിട്ട് കഴിക്കുകയുണ്ടായി. അപ്പൊ അത് കണ്ടിട്ട് എന്താണ് എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നു. അപ്പൊ അദ്ദേഹവും എന്താണ് സന്തോഷത്തോടെ, അദ്ദേഹത്തിന് സ്വർണത്തിന്റെ തളികയിലായിരുന്നു കൊടുത്തത്. അപ്പൊ അദ്ദേഹം പോകാൻ നേരത്ത് സ്വർണത്തിന്റെ തളിക കൂടി കൊണ്ടുപോയി കൊടുത്ത് കഴിക്കുന്ന ആൾക്കുള്ളതാണ് ഇത് എന്ന് പറയും. അങ്ങനെ അതും കൊടുക്കും. അപ്പൊ അദ്ദേഹം പോകും. അദ്ദേഹം പോയി കഴിഞ്ഞിട്ടും ഈ ശംഖ് ഊതുന്നില്ല. അത് തനിയെ സക്സസ് ആയി കഴിഞ്ഞാൽ ഊതേണ്ടതാണ് അല്ലെ. എന്നാല് അദ്ദേഹത്തിന് എന്താണ് എല്ലാ സദ്യയൊക്കെ കൊടുത്തു പോയി കഴിഞ്ഞിട്ടും ഈ ശംഖ് ഊതുന്നില്ല. അപ്പോഴെല്ലാവരും അമ്പരന്നു. എല്ലാവരും കൃഷ്ണന്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞു, ഇതില് ആരോ ഒരാള് അദ്ദേഹത്തിന് ഇതൊക്കെ കൊടുത്തെങ്കിലും അദ്ദേഹത്തിന് ആ പൂർണ്ണ തൃപ്തിയോടെയല്ല ഇതൊക്കെ ചെയ്തത്. മനസ്സിൽ എന്തോ ഒരു ചെറിയ അദ്ദേഹത്തോടൊരു വല്ലാത്ത രീതിയിൽ എന്തോ തോന്നി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും പരസ്പരം നോക്കാൻ തുടങ്ങി. ഭീമനും അർജുനനും യുധിഷ്ഠിരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയുണ്ടായി. എന്നാല് ആ ദ്രൗപദി അവിടെ തലകുനിച്ച് നിൽക്കുകയുണ്ടായി. അങ്ങനെ ദ്രൗപദി പറയുകയുണ്ടായി, എന്റെ ഒരു പൊട്ട ചിന്തയുണ്ടായി ആ നിമിഷം. ഞാൻ ഓർത്തുപോയി, ഇത്രയും നല്ല സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഓരോന്നും വാരി കഴിച്ചിട്ട് ഇതൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് പ്രതീക്ഷിച്ചിട്ടാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം ഈ ചണ്ടാല കുലത്ത് പിറന്നത് കൊണ്ടായിരിക്കാവില്ലേ ഇങ്ങനെ ഒന്നിന്റെ ഒരു ടേസ്റ്റ് ഒന്നും നോക്കാതെ എല്ലാം വാരി വലിച്ചിട്ട് എല്ലാം പെരക്കി കഴിച്ചത്, അങ്ങനെ ഒന്ന് തോന്നിപ്പോയി മനസ്സിൽ എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാൻ അറിയാം ആരാ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെ പറയുകയുണ്ടായി ഭഗവാന്റെ അടുത്ത്. അപ്പൊ അങ്ങനെ അതിന് മാപ്പ് പറയണം അദ്ദേഹത്തിന്റെ അടുത്താന്ന് പറയുകയുണ്ടായി. അങ്ങനെ എല്ലാവരും പാണ്ഡവരെല്ലാവരും പോയി, ദ്രൗപദി ഒക്കെ പോയിട്ട് ആ ചണ്ടാളന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തോട് മാപ്പ് പറയുകയുണ്ടായി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ആ ശംഖ് തനിയെ വിളിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ പ്രിയ ഭക്തന്മാര് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാ. ചണ്ടാളനാണോ ഏത് ജാതിയാണോ അതൊന്നും നോക്കൂല അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു ശൂദ്രനായിട്ടുള്ള ആ കനകദാസിന് ഭഗവാൻ ദർശനം നൽകിയല്ലേ. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാ ഭഗവാന്റെ ഭക്തന്മാര്. സുദാമ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടത് അല്ലെ. സുദാമയുടെ കാല് കഴുകി കൊടുത്ത് അല്ലെ. നമുക്കറിയാം, അതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സുദാമക്ക് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുകയുണ്ടായി ഭഗവാനോടൊന്നും ചോദിക്കാതെ തന്നെ. യസ്മാന്നോദിജതേ ലോകോ ലോകോന്നോദിജതേ ചയ ഹർഷാമർഷഭയോദ്യോഗേർ മുക്തോയാസമേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഭഗവാനോട് പറയുന്നല്ലേ, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും
ഇല്ലാത്ത ആരാണോ എതിര് പിന്നിലുള്ള അസ്വസ്ഥൻ. നമ്മള് മറ്റുള്ളവരൊന്നും ബുദ്ധിമുട്ടിക്കാൻ പോവാതിരിക്കുക. ഇനി ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വന്നാല് നമ്മൾ അസ്വസ്ഥനായി തീരാതിരിക്കുക അല്ലെ. അങ്ങനെ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തനെ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറഞ്ഞല്ലേ. ഈ പിക്ചറിലെ ശിവനും പാർവതിയാ അല്ലെ. നമുക്കിവിടെ കാണാം ശിവന്റെ എന്താണ് ആ ഒരു കാലിന്റെ അല്ലെ പകുതിയോളാണ് പാർവതി അവിടെ ശിവന്റെ മടിയിലിരിക്കുന്ന പോലെയാണ് ഇരുന്നിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം നാരീശ്വരന്മാരാ അല്ലെ ശിവനും പാർവതിയും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലേ എന്താണ് അതിലൂടെ എന്താണ് ചിത്രകേതു മഹാരാജാവ് അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. ചിത്രകേതു മഹാരാജാവ് എന്ന് പറയുന്നത് എന്താണ് ആദ്യം രാജ്യമൊക്കെ ഭരിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് എന്താണ് കുറെ പൂജകളൊക്കെ ചെയ്തിട്ട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി പൂജകളൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കുട്ടി ജനിക്കുകയുണ്ടായി. എന്നാല് അങ്കിര മുനി എന്ന ആ മുനിയായിരുന്നു അതിന്. ആ മുനി പറയുകയുണ്ടായി, നിനക്കൊരു പുത്രൻ ഉണ്ടാവും, എന്നാൽ അതുകൊണ്ട് നിനക്ക് ആദ്യം സന്തോഷം ഉണ്ടാവും, പിന്നീട് ദുഃഖവും ഉണ്ടാവും, നിനക്ക് വേണോ അത് ചെയ്യാം. അപ്പൊ ആയിക്കോട്ടെ വേണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് കുട്ടിക്ക് ഹർഷശോകൻ എന്ന് പേരിട്ടു. ഹർഷ എന്ന് പറഞ്ഞ സന്തോഷം അല്ലെ, ശോക എന്ന് പറഞ്ഞ ദുഃഖം, അങ്ങനെ പേരിട്ടു. അങ്ങനെ അദ്ദേഹത്തിന് അനേകം പത്നിമാരുണ്ടായിരുന്നു. ആദ്യത്തെ ഭാര്യയിലാണ് ഈ കുട്ടി ഉണ്ടായത്. മറ്റുള്ള ഭാര്യമാർക്കൊക്കെ ഇദ്ദേഹത്തോട് എന്താണ് ഈ കുട്ടിയോടും അദ്ദേഹത്തിന്റെ അമ്മയോടും അസൂയായി. അങ്ങനെ ഒരു ദിവസം മറ്റുള്ളവരൊക്കെ ചേർന്ന് ഈ കുട്ടിക്ക് വിഷം കൊടുത്ത് കൊല്ലുകയുണ്ടായി. അപ്പൊ അങ്ങനെ എന്താണ് ആ ചിത്രകേതു മഹാരാജാവ് ഇതിൽ നിന്നൊക്കെ വിരക്തി വന്നിട്ട് ആ കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചു പോവുകയാണ്. അതിന്റെ മുന്നേ ആയിട്ട് എന്താണ് നാരദ മുനിയോടൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചിട്ട് ആ കുട്ടിയെ വിളിച്ചു വരുത്തുകയുണ്ടായി. ആ കുട്ടിയുടെ ആത്മാവിനെ. കുട്ടിയുടെ ആത്മാവ് ചോദിച്ചു, ഏത് ജന്മത്തിലെ അച്ഛനും അമ്മയാ നിങ്ങൾ എന്നാ പറയുന്നത്? ഏത് ജന്മത്തിലെ അച്ഛനാണെന്നാ പറയുന്നത്? എനിക്ക് കുറെ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ എന്താണ് ആ ഭക്തന്മാരുടെ ഒക്കെ ഇതുകൊണ്ട് ദർശനം കൊണ്ട് ഞാനിപ്പോ ഭഗവാന്റെ അടുത്തേക്കുള്ള യാത്രയിലാണ്, എന്നെ തടയരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവുകയുണ്ടായി. കുറെ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഏത് ജന്മത്തിലെ അച്ഛനാണെന്ന്. അപ്പൊ ചിത്രകേതു മഹാരാജാവിന് മനസ്സിലായി. അങ്ങനെ ആ കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം സംഘർഷ ഭഗവാനെ ധ്യാനിക്കുകയുണ്ടായി. ഭഗവാന്റെ തന്നെ വിസ്തരണമറ്റ സംഘർഷ ഭഗവാനെ. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് എല്ലായിടത്തും സഞ്ചരിച്ച് ആ ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു വിമാനം തന്നെ നൽകിയിട്ടുണ്ടായി. അങ്ങനെ ആ വിമാനത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അവിടെ ശിവനും പാർവതിയും ഇരുന്നിട്ട് ചുറ്റിലും അനേക ഋഷിമാരൊക്കെ ഇരുന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശിവനും പാർവതിയും കൂടി പറഞ്ഞു കൊടുക്കുന്നു മറ്റുള്ള ഋഷിമാർക്കൊക്കെ. അപ്പൊ ഇദ്ദേഹം ഈ ചിത്രകേതു മഹാരാജാവ് ഓർത്തു, എന്താണ് അദ്ദേഹം ഒരു സാധാരണ കണ്ണിലൂടെ ഭൗതികമായിട്ടുള്ള ഒരു ദൃഷ്ടിയിലൂടെയാണ് ശിവനും പാർവതിയും നോക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ശിവനെ അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞു. ഇത്രയും യോഗികളുടെ ഒക്കെ മുന്നിൽ എന്താണ് ഭാര്യയെ മടിയിലിരുത്തി ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയുണ്ടായി. ശിവനൊന്നും പ്രതികരിച്ചില്ല. ശിവൻ അതൊരു തമാശയായിട്ട് എടുക്കുകയുണ്ടായി. പാർവതി ദേവിക്ക് അത് വളരെ വേദനിച്ചു. അത് പാർവതിയുടെ പതിയെ ഇങ്ങനെ എന്താണ് ഭർത്താവിനെ ഇങ്ങനെ പരിഹസിച്ചതിൽ അങ്ങനെ ശപിക്കുകയുണ്ടായി. നീ ഒരു അസുരനായി പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ചിത്രകേതു മഹാരാജാവിനെ ശപിക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് വൃത്രാസുരനായി മാറുകയുണ്ടായി. ചിത്രകേതു മഹാരാജാവ് എന്താണ് പിന്നീടാണ് തന്റെ തെറ്റ് മനസ്സിലായത്. അങ്ങനെ ആ പാർവതി ദേവിയോട് മാപ്പ് പറയും, അമ്മ പൊറുക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ എന്താണ് ആ ശാപം കിട്ടിയെങ്കിലും പിന്നീട് ആ വൃത്രാസുരനുള്ള ആ ജന്മത്തില് അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിച്ചു. അനപേക്ഷഃ ശുചിർദശാ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമയപ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ എന്താണ് ഫലം ഉദ്ദേശിക്കാതെ പ്രവർത്തിക്കുന്നവനെ നമ്മൾ പഠിച്ചു അല്ലെ, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിട്ടല്ലേ. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയും. യോന ഹൃഷ്യതിന ദേഷ്ടിന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമയപ്രിയ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. നമ്മൾ ഭക്തപ്രഹ്ലാദനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞാലേ, എന്ത് തന്നെ വിഷമങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്തിരിഞ്ഞില്ല അല്ലെ. ഭഗവാൻ എല്ലാ അപകടങ്ങളിൽ നിന്നും അദ്ദേഹത്തെ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിനുള്ള ആ ഭക്തന്മാര് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു.
സമശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണാസുഖദുഃഖേഷു സമസംഗ വിവർജിത തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാസ്ഥിരാമതിർ ഭക്തിന്മാന്മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു ഭഗവാനുടെ. എന്താണ് കുറെ കാര്യങ്ങൾ പറയുന്നല്ലേ, ശത്രുക്കളും എന്താണ് മിത്രങ്ങളൊക്കെ സമഭാവന അല്ലെ, നമ്മൾ പഠിച്ചു. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ, ശത്രു മിത്രം എന്ന ഭാവമൊന്നുമില്ല അല്ലെ. മാനാപമാനം എന്താണ്, അതൊക്കെ എന്താണ് നമ്മുടെ ഈ ശരീരത്തെ ബാധിക്കുന്നത് അല്ലെ, നമ്മൾ ആത്മാവാണ്, അതിനെ ബാധിക്കുന്നതല്ല നമുക്ക് അപമാനമൊന്നും. അങ്ങനെയുള്ള എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ എന്താണ്, അതിൽ നിന്നൊക്കെ എന്താണ് മുക്തി നേടിയിട്ട് എന്താണ് അസത്സംഗത്തിൽ നിന്നല്ല ഇപ്പോഴും മുക്തൻ. അസത്സംഗം അല്ലെ, നമ്മള് ദുഷിച്ച സംഘങ്ങളുമായിട്ട് നമ്മൾ ഒരിക്കലും കൂട്ടുകൂടാതിരിക്കുക അല്ലെ. നമ്മൾ ഇനി അതിനെ കുറിച്ചൊക്കെ 14-ാം അധ്യായത്തിൽ പഠിക്കും. തമോ ഗുണത്തിലുള്ളവരൊക്കെ ആയിട്ട് കൂട്ടുകൂടിയാൽ നമ്മൾ തമോ ഗുണത്തിലെത്തും അല്ലെ. എന്താണ് അങ്ങനെയുള്ള മോശം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ കൂടി കിട്ടിക്കഴിഞ്ഞാല് അങ്ങനത്തെ പോലെ നമ്മൾ അപ്പൊ സത്സംഗത്തിലാണ് ചേരേണ്ടത്, അസത്സംഗത്തിലല്ല അല്ലെ. അസത്സംഗം നമ്മളെ മോശം വഴിയിലേക്ക് നയിക്കും. സത്സംഗങ്ങൾ അല്ലെ, ഇതാണ് നമുക്ക് വേണ്ടത്. പിന്നെന്താണ് ഗാർഹിക ബോധം ഉപേക്ഷിക്കുന്ന പറഞ്ഞാൽ വീടൊക്കെ വിട്ടിട്ട് ഓടിപ്പോവല്ല. എന്താണ് 2 തരത്തിലുണ്ട്, ഗൃഹസ്ഥന്മാരുമുണ്ട് ഗൃഹമേധികളുമുണ്ട്. ഗൃഹസ്ഥാശ്രമികള്, ആശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാനെ ഇതാക്കുന്നത് അല്ലെ. ആ ഗൃഹസ്ഥാശ്രമികൾ ഗൃഹത്തില് ഒരു ഭഗവാനെ വെച്ച് പൂജിക്കുന്നു, ഭഗവാന് നിവേദ്യങ്ങളൊക്കെ ചെയ്യുന്നു, എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു. ഗൃഹമേധി എന്താണ്, ഇത് എന്റെ വീട്, എന്റെ ഇന്ദ്രിയങ്ങൾ സംതൃപ്തി വേണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റാനാക്കിട്ട് അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ ഗൃഹസ്ഥാശ്രമിയായിട്ട് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് ഭഗവാനിവിടെ പറഞ്ഞു. ഇവിടെ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് പോവാം, കുറച്ച് സമയമായി പോയി, സോറി. അപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി ചെറുങ്ങനെ പറഞ്ഞിട്ട് പോവാം. അംബരീഷ് മഹാരാജാവ് എന്താണ് എല്ലാവർക്കും, പ്രജകൾക്ക് എല്ലാവരുടെ ക്ഷേമത്തിനുമായിട്ടായിരുന്നു വ്രതങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ഏകാദശി വ്രതം എടുത്തിട്ട് അതിന്റെ പാരണ വീട്ടുന്ന ദ്വാദശി ദിവസം പാരണ വീട്ടുന്ന സമയത്ത് അവിടെ ദുർവാസ മുനി വരികയുണ്ടായി. ദുർവാസ മുനി ക്ഷിപ്രഗോപിയാണ് അല്ലെ, നമുക്കറിയാം. അദ്ദേഹം എന്താണ് അവിടെ വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹം അംബരീഷ് മഹാരാജാവിനോട് എന്താണ് ആ പാരണ വീട്ടാൻ ഞാനും വരുന്നു, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. അങ്ങനെ കുളിക്കാൻ പോയിട്ട് കുറെ സമയം കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ ആ കൊട്ടാരത്തിലുള്ള ഉപദേശകരി അവർ പറയുന്നുണ്ട്, എന്താണ് അംബരീഷ് മഹാരാജാവ് വ്രതങ്ങൾ എടുക്കുന്നത് തന്റെ രാജ്യത്തിനെയും പ്രജകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ആ വ്രതം മുറിച്ചില്ലെങ്കിൽ അത് എന്താണ് അതുകൊണ്ട് യാതൊരു കാര്യമില്ലാതായിരിക്കും അല്ലെ. അങ്ങനെ ആ വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, എന്താണ് 3 തുള്ളി ജലം കഴിച്ചിട്ട് ആ ഏകാദശി ബ്രേക്ക് ചെയ്തോളൂ എന്ന് പറയും. എന്നാല് എന്താണ് ഒന്നും കഴിച്ചില്ല എന്നുമായി, വെള്ളം കുടിച്ച് അത് ബ്രേക്ക് ചെയ്തതുമായി ദുർവാസാവ് എന്താണ്. അപ്പൊ അംബരീഷ് മഹാരാജാവ് മനസ്സുകൊണ്ട് വിചാരിച്ചു, എന്താണ് ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് വ്രതം എടുക്കുന്നത്, അഥവാ ഇനി ആ ദുർവാസ വന്നിട്ട് എന്നെ ശപിച്ചാലും അതെന്നെ പേഴ്സണലായിട്ട് ബാധിക്കുന്ന കാര്യമാണ്, എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന കാര്യം അല്ലെ, രാജ്യത്തെ പ്രജകളും അതാണ് വളരെ പ്രധാനം. അങ്ങനെ അദ്ദേഹം വ്രതം മുറിക്കുകയുണ്ടായി. എന്താണ് ആ ഏകാദശി ബ്രേക്ക് ചെയ്യുകയുണ്ടായി. 3 തുള്ളി വെള്ളം കുടിച്ചില്ല. അപ്പോൾ ആ ദുർവാസാവിന് അത് മനസ്സിലായി, അവിടെ നദിയിലിരിക്കുന്ന. അങ്ങനെ അവിടെ നിന്ന് ആ കോപത്തോടെ വന്നിട്ട് അവിടെ വന്നിട്ട് ഇത്രയും അഹങ്കാരമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ആ തന്റെ തപോബലത്തിൽ അത്രയും അഹങ്കരിച്ചിരുന്നു ദുർവാസാമുനി. എന്നാൽ ആ അംബരീഷ് മഹാരാജാവ് ഒന്നുമില്ല, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന. അങ്ങനെ അവിടെ ദുർവാസാമുനി തന്റെ ജഡ കുടഞ്ഞ് അവിടെ ഒരു ഭീകര സത്വത്തെ, ഒരു കാണാം തീത്തൂക്കുന്ന ഒരു ഭീകര രൂപത്തെ സൃഷ്ടിക്കുകയുണ്ടായി. അത് അംബരീഷിന്റെ നേരേക്ക് പറഞ്ഞേക്കുകയുണ്ടായി അതിനെ. എന്നാൽ അംബരീഷ് ഒന്നും ചെയ്തില്ല, ഭഗവാനെ ആ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എന്താണ് ഞാനൊരു തെറ്റും ചെയ്തില്ല ഭഗവാനെ, എന്താണ് ഇത് എന്ന്. അപ്പൊ അവിടെ ആ സുദർശന ചക്രം വരികയുണ്ടായി. സുദർശന ചക്രം വന്നിട്ട് ഭഗവാൻ വന്നില്ല, ഭഗവാന്റെ ശക്തി മാത്രം മതി അല്ലെ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സുദർശന ചക്രം വന്നിട്ട് ആ ഭീകര സത്വത്തെ ഇല്ലാതാക്കും. പിന്നീട് അത് എന്താണ് ആ ദുർവാസ മുനിയുടെ നേരേക്ക് തിരിഞ്ഞു. ആ ഭീകര സത്വത്തെ നശിപ്പിച്ചിട്ട് സുദർശന നേരെ ദുർവാസ മുനിയുടെ പിന്നാലെ പോവുകയുണ്ടായി. ദുർവാസ മുനി ആ സുദർശന ചക്രത്തെ പേടിച്ചിട്ട് എന്താണ് എല്ലായിടത്തേക്കും പായുകയുണ്ടായി. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സുദർശനം ഭഗവാന്റേതാണ്, എനിക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ശിവന്റെ അടുത്ത് പോവുകയുണ്ടായി. ശിവനും പറഞ്ഞു, എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പിന്നെ അവസാനം ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകും. ഭഗവാന്റെ അടുത്ത് പോയിട്ടും ഭഗവാൻ എന്താ പറയാ, ഭഗവാനോട് പറയും എന്താണ് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഓടിക്കുന്ന, എത്ര നേരമായി ഞാൻ ഓടുന്നു, എന്താണ് ഇതിൽ നിന്ന് രക്ഷിക്കൂ എന്നൊക്കെ പറയും. ഭഗവാൻ പറയും ഈ സുദർശനം ഞാൻ അയച്ചിട്ടില്ല, സുദർശനം എന്ന് പറയുന്നത് ഭക്തന്മാരെ സംരക്ഷിക്കാനാ, അതെന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ പോയിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് തിരിച്ചു വിളിക്കാനാവില്ല എന്ന് ഭഗവാൻ പറയും. ഭഗവാനോട് പറയും എന്താണ് നിങ്ങളെ എന്താണ് മനസ്സ് കല്ലാണോ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു എന്താണ് ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം വാക്കുകൾ പറയും. അപ്പൊ ഭഗവാൻ പറയും അതെ, എനിക്ക് ഹൃദയമില്ല, എന്റെ ഹൃദയം ഭക്തന്മാരുടെ കയ്യിലാണ്, എന്റെ ഹൃദയം അംബരീഷിന്റെ കയ്യിലാണ് എന്ന് പറയുകയുണ്ടായി. നീ ആ അംബരീഷിന്റെ പാദങ്ങളിൽ വീണിട്ട് മാപ്പ് ചോദിക്കൂ, നീ ഏതൊരു വൈഷ്ണവനെയാണ് നിന്ദിച്ചിട്ടുള്ളത് ആ വൈഷ്ണവന്റെ പാദത്തിൽ പോയിട്ട് മാപ്പ് ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും തിരിച്ചയക്കുകയുണ്ടായി. അങ്ങനെ എന്താണ് ആ ദുർവാസ വന്നിട്ട് അംബരീഷിന്റെ പാദങ്ങളിൽ വീണിട്ട് മാപ്പ് പറയും. അപ്പൊ എന്താണ് അംബരീഷും ആണ് ഇത്രയും വലിയ ആ യോഗി അല്ലെ, എന്റെ കാല് പിടിക്കൂ എന്ന് പറഞ്ഞിട്ട് അംബരീഷും അദ്ദേഹത്തിന്റെ കാലിൽ വീണിട്ട് എന്താണ് അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ സുദർശനത്തിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. സുദർശനോട് പ്രാർത്ഥിച്ച് ആണ് ഈ ദുർവാസനെ അപകടപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ സുദർശനം തിരിച്ചു പോകും. അപ്പൊ എന്താണ് ആ ദുർവാസാവിന്റെ അഹങ്കാരം അല്ലെ, അത്രയും തപോബലം എന്താണ് ആ ഒരു ഭഗവാന്റെ പ്രിയ ഭക്തന്റെ മേലെയാണ് കാണിച്ചത് അല്ലെ. എന്താണ് ഭഗവാൻ തന്നെ ആ ഭക്തനെ സംരക്ഷിച്ചു. അപ്പൊ അവസാനം ആ ഭക്തന്റെ കാലിൽ പിടിച്ചിട്ട് തന്നെ മാപ്പ് പറയേണ്ടി വന്നല്ലേ. ഭഗവാൻ അതാണ് ഭക്തവത്സലന, അത്തരം ഭഗവാൻ ഭക്തന്മാർക്ക് അത്രയും പ്രിയപ്പെട്ടതല്ലേ. ആ ഭക്തന്മാർക്ക് നേരെ നടക്കുന്ന എല്ലാ അപരാധങ്ങളും അപകടങ്ങളിൽ നിന്നൊക്കെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിക്കും. ആ വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഏതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധദാനാമത്പരമാ ഭക്തോസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കി കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാന്റെ ആ ഭക്തിത സേവനം പിന്തുടർന്നിട്ട് ഭഗവാനെ മാത്രം പരമലക്ഷ്യമാക്കിയിട്ടല്ലേ വിശ്വാസത്തോടു കൂടി എപ്പോഴും അതിൽ മുഴുകിയിരിക്കുന്നവർ ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. അതിലും പ്രിയപ്പെട്ടതായ ആരുമില്ല അല്ലെ. ഭഗവാൻ അത് അവർ അത്രയും പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്ക് കാണാം ഈ പിക്ചറിൽ സൂർദാസ് അല്ലെ, സൂർദാസിന് കണ്ണു കാണില്ല അല്ലെ. സുർ എന്ന് പറഞ്ഞാൽ തന്നെ അന്ധനാണ്. അദ്ദേഹം കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ വീട്ടുകാരൊക്കെ അദ്ദേഹത്തിന് സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നല്ല ദിവസങ്ങളിലൊക്കെ വിശേഷ ദിവസങ്ങളിൽ അവർക്കൊക്കെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ സൂർദാസിനൊന്നും വാങ്ങിച്ചു കൊടുക്കൂല. അവര് പറയുന്ന കേട്ടു, അച്ഛൻ പറയുന്നു എന്താണ് ഈ കുട്ടിക്ക് കണ്ണു കാണില്ല, പിന്നെന്താണ് നല്ലതായാലും മോശം ഡ്രസ്സായാലും എന്താണ് കാര്യം, മറ്റുള്ളവർക്കൊക്കെ നല്ല ഡ്രസ്സ് കൊടുക്കണം, ഇവന് പഴയ ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ ഇദ്ദേഹത്തിനെ എപ്പോഴും നിന്ദിച്ചിരുന്നു, എപ്പോഴും യാതൊന്നും കൊടുക്കാതെ അങ്ങനെ ആ വിധത്തിലൂടെ സങ്കീർത്തനം ചെയ്തു പോകുന്നത് അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അതിന്റെ കൂടെ അവരുടെ കൂടെ എന്താണ് കീർത്തനങ്ങൾ പാടും. അങ്ങനെ ഒരു ദിവസം വീട് വിട്ടിട്ട് അവരുടെ കൂട്ടത്തിൽ കൂടി അവരുടെ കൂടെ പോവുകയുണ്ടായി. എന്നാൽ ഈ കണ്ണ് കാണാത്തവരായതുകൊണ്ട് അവരും അവിടെ നിന്നും ആ സൂർദാസിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയുണ്ടായി. സൂർദാസ് അവസാനം ഭഗവാനെ പരതി വൃന്ദാവനത്തിൽ എത്തുകയുണ്ടായി. അങ്ങനെ വൃന്ദാവനത്തിൽ പോയിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ എപ്പോഴും പാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഭഗവാൻ ആ സൂർദാസിന്റെ മുന്നിൽ വന്നിരുന്നു. സൂർദാസ് അമ്പലങ്ങളിൽ പോവുമായിരുന്നു. അപ്പോഴാ അമ്പലത്തിലുള്ള ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് കണ്ണ് കാണില്ലല്ലോ, നിങ്ങൾ പിന്നെ എന്തിനാ ഇവിടെ അമ്പലത്തിൽ വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ സൂർദാസ് പറയും, എനിക്ക് കണ്ണ് കാണില്ല, എന്നാൽ ഭഗവാന് കണ്ണ് കാണാം, ആ ഭഗവാൻ എന്നെ കാണാൻ സാധിക്കും എന്ന് പറയും. അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകും. ആ സൂർദാസിന് അറിയാം ഭഗവാൻ തലേ ദിവസം നാളെ ഏത് തരത്തിലുള്ള ഏത് നിറത്തിലുള്ള ഡ്രസ്സ് ഇടുന്നെന്ന് ഭഗവാൻ ആ സൂർദാസിന് ദർശനം നൽകും. ആ സൂർദാസ് പറയും കണ്ണ് കാണില്ലെങ്കിലും ഭഗവാൻ ഇന്ന് മഞ്ഞ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്, ഇന്ന് നീല ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് എന്നൊക്കെ ആ സൂർദാസ് പറയുമായിരുന്നു. എപ്പോഴും ഭഗവാൻ ആ സൂർദാസിന്റെ കീർത്തനങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പൊ ഒരിക്കല് സൂർദാസ് ആ ഭഗവാനെ ദർശനം ലഭിച്ചപ്പോൾ ആ ഭഗവാനെ കെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ഭഗവാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുകയുണ്ടായി. അപ്പൊ സൂർദാസ് പറയുകയുണ്ടായി എന്താണ് നീ വലിയ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി കാളിയന്റെ മേലെ നൃത്തം ചെയ്ത് അത്രയും എന്താണ് ശക്തിമാനായ നിനക്ക് ഈ എന്താണ് പാവം ഒരു കണ്ണുപൊട്ടനെ എന്താണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ യാതൊരു പ്രയാസവുമില്ല. എന്നാൽ നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഭക്തിയാകുന്ന ആ പാശം കൊണ്ട് കെട്ടിയിട്ടുണ്ട്, അത് പൊട്ടിച്ച് നിനക്ക് ഒരിക്കലും പോകാൻ സാധിക്കില്ല എന്ന് പറയുകയുണ്ടായി. എന്താണ് ആ സൂർദാസ് തൻ്റെ ഹൃദയത്തിലെ ആ ഭക്തി കൊണ്ട് ഭഗവാനെ ബന്ധിച്ചിരിക്കുന്നു, അതൊരിക്കലും വിട്ടിട്ട് പോവാൻ സാധിക്കില്ല എന്ന് സൂർദാസ് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ നമ്മളും എന്താണ് ആ ഭക്തിയാകുന്ന പാശം കൊണ്ട് ഭഗവാന് നമ്മുടെ ഹൃദയത്തിലൊക്കെ കെട്ടിയിടണം അല്ലെ. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം.
താല്പര്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.